പ്രഥമമായ ചോദ്യം പരിചിതമാകുന്ന ചോദ്യമാണ് വോർഷിപ്പ് ആരാധന നിർവചനം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവ ആരാധനയുടെ നിർവചനം और बाइबल के आधार पर मसीही आराधना की परिभाषा इंग्लिश പറയണോ മലയാളത്തിൽ വേണോ മലയാളത്തിൽ ആയിരിക്കും നല്ലത് കാരണം മലയാളവും ഹിന്ദിയുമാണ് ഓക്കേ ഹിന്ദിയുമാണ് ഓക്കേ ഐ വാണ്ട് ടു ഐ വാസ് ഞാൻ പാസ്റ്റർ സന്തോഷ് വോളിയം കറക്റ്റ് ആണോ വോളിയം കുറവാണ് ഒരു മിനിറ്റ് യാ യാ യെസ് പാസ്റ്റർ കണ്ടിന്യൂ ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് और पिछले कुछ दिनों से मैं एक बहन के लिए प्रार्थना कर रहा था ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയാണ് वो बहुत ही प्रार्थना करने वाली एक बहन है നന്നായിട്ട് പാട്ട് പാടും अच्छा गीत गाती है ദൈവമായിട്ട് അടുപ്പമുണ്ട് और परमेश्वर के साथ में करीबी संबंध भी है बट ഭർത്താവായിട്ട് പ്രശ്നമാണ് लेकिन पति के साथ में गड़बड़ी है यू नो അവര് തമ്മിൽ യാതൊരു ബന്ധവുമില്ല और उनके बीच में कोई संबंध नहीं है and എന്റെ കൂടെ പ്രാർത്ഥിക്കും वो मेरे साथ प्रार्थना करते हैं എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും मेरे लिए भी प्रार्थना करते हैं I was waiting लेकिन मैं इंतजार कर रहा था I waited ഒരു ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു 8 മാസം വെയിറ്റ് ചെയ്തു लगभग 8 महीने तक मैंने इंतजार किया എന്നിട്ട് എനിക്ക് അവരോട് പറയേണ്ടി വന്നു और मुझे उनसे कहना पड़ा നിങ്ങളുടെ സ്നേഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു आपके प्रेम के लिए प्रभु को धन्यवाद आपकी प्रार्थना के लिए भी मैं परमेश्वर को धन्यवाद देता हूँ लेकिन जब आपने मेरे से प्रार्थना मांगी मैंने सोचा था आप में एक बदलाव आएगा लेकिन ऐसा कोई बदलाव नहीं आया सत्यम और आपके अंदर एक बदलाव होने के लिए एक सच्चाई मैं आपको बताऊं और मैं जो भी बोलता वो मानने के लिए तैयार थी वो बहन एक ऐसी बहन जो कह रही थी कि आप मुझे डांटोगे तो भी मैं सुनने को तैयार हूँ तब मैंने कहा ऐसा है तो सुन लो സത്യം ഞാൻ സ്നേഹത്തിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു और मैंने कहा सच्चाई है प्रेम से मैं बोलूंगा നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നു और आप बहुत प्रार्थना करते हैं നന്നായിട്ട് പാടുന്നു अच्छा गीत भी गाते हैं നന്നായിട്ട് ആരാധിക്കുന്നു अच्छी आराधना भी करते हैं ഒരുപാട് അന്യ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നു और बहुत अन्य भाषा में प्रार्थना करते हैं പക്ഷേ നിങ്ങളുടെ ഹൃദയം വളരെ സ്റ്റിഫ് ആണ് लेकिन तुम्हारा हृदय काफी कठोर हो चुका है അവർ ഞെട്ടിപ്പോയി वो घबरा गए ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നു മുതൽ ബ്രോക്കൺ ആകണം मैंने कहा आज से आपके अंदर एक टूटापन आना है ഞാൻ രണ്ട് ദിവസം മുൻപാണ് ഇത് പറഞ്ഞത് मैंने दो तीन दिन पहले ये कहा था ഞാൻ അത് പറഞ്ഞതിൽ പിന്നെ मैंने वो कहने के बाद ആ സഹോദരി കരഞ്ഞുകൊണ്ടിരിക്കുകയാ वो बहन रो रही है ഇന്ന് എന്നോട് പറഞ്ഞു और आज मुझसे कहा താൻ വായിച്ചുകൊണ്ടിരുന്ന വചനം എന്നെ തന്നെ സ്പർശിച്ച വചനം താൻ എന്നോട് പറഞ്ഞു और जो वचन उनको स्पर्श किया वो वचन उन्होंने मुझे बताया और भजन 22 में से एक पद था वो और भजन 22 23 24 यीशु मसीह को चित्रण करते हुए भजन है दाऊद का पहला भजन साम ऑफ डेविड डेविड was a man after God's own heart aur daud parmeshwar ke man ko lekar chalne wala ek vyaktitva tha he went and saw the heart of jesus aur usne ishu ke hriday ko dekha angane ana 22nd sankirtanam ezhudunnu aur 22ve bhajan ko us prakar se wo likhta hai mattoru pravachakanmarkum oru palaya niyama ezhuthukarkum ezhudan kaliyathathu aur anya kisi purane niyam ke lekhak ko या नबी को जो नहीं कर पाए उस प्रकार का एक अनुभव अनवधि തെറ്റുകളും വിഷയങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ദൈവം യേശു പറഞ്ഞു ഞാൻ ദാവീദിന്റെ വേരാണ് और दाऊद के जीवन में कई कमियों को भी हम देखते हैं लेकिन यीशु कहता है कि मैं दाऊद के मूल में से हूं उस जड़ में से हूं अब ദൈവത്തിന്റെ ഹൃദയ പ്രകാരമുള്ള മനുഷ്യൻ परमेश्वर के हृदय के रूप वाला एक व्यक्ति ആരാധനയെക്കുറിച്ച് പറയുകയാണ് ആരാധന के बारे में कहता है
Oh, I will declare your name. 22-ന്റെ 22. बाईस के बाईसवें पद में मैं अपने भाइयों के सामने तेरे नाम का प्रचार करूंगा. I will declare your name to my brethren. मेरे भाइयों के सामने तेरे नाम का प्रचार करूंगा. In the midst of congregation, I will praise you. सभा के बीच में तेरी प्रशंसा करूंगा. This is a revelation about worship. और यह आराधना के बारे में गहरा प्रकाशन है. दाविद ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ദാവൂദ് പരമേശ്വരന്റെ ഹൃദയക്ക് അനുരൂപിക വ്യക്തിത്വം. അപ്പോൾ ദാവീദ് യേശുവിന്റെ ഹൃദയം യേശു വരുന്നതിന് മുന്നമേ മനസ്സിലാക്കി. ദാവൂദ് പ്രവേശു മസീഹ് പൃഥ്വി പർ ആനെ സേ പഹലെ ഹി യേശുക്കെ ഹൃദയ കോ ദാവൂദ് നെ പഹൽ മഹ്സൂസ് കർ ലിയ. യേശുവിന്റെ ഹൃദയം തകർന്ന ഹൃദയമായിരുന്നു. യേശു ക ഹൃദയ ടൂട്ടാ ഹുവാ ഹൃദയ. നുറുങ്ങിയ ഹൃദയമായിരുന്നു. കോമൽ ഹൃദയ. നമ്മള് പാട്ട് ആരാധന എന്ന് പറയുമ്പോൾ ഞായറാഴ്ച രാവിലെ നടക്കുന്ന ഒരു മണിക്കൂർ ഗുസ്തിയെ കുറിച്ചാണ് പറയുന്നത്. പ്രസംഗികർ പലരും വിചാരിക്കുന്നത് എനിക്ക് ഒരു വാമപ്പ് ആവശ്യമുണ്ട്, അതുകൊണ്ട് ജനം വരുന്നതിന് മുന്നമേ ഒരു വാമപ്പിന് വേണ്ടി അഞ്ചാറ് പാട്ട് പാടും. और प्रचारक चाहता है कि प्रचार से पहले एक समा बन जाए, एक माहौल बन जाए, और माहौल बनाने के लिए कुछ गीतों को गाया जाता है. പലപ്പോഴും ജീവിതത്തിലുള്ള പ്രഷറുകൾ കൊണ്ടും ശിശ്രൂഷയിലുള്ള പ്രഷറുകൾ കൊണ്ടും നാല് കാര്യം നാല് പോയിന്റ് അടിച്ചിറക്കാനുള്ള ആ ഒരു ത്വര കൊണ്ടും പല പ്രാസംഗികരുടെയും ഹൃദയം നുറുങ്ങിയതല്ല. और कई बार जीवन के कई कठिन अनुभवों के कारण और लोगों के सामने उन बिंदुओं को प्रस्तुत करने के उसी एक होड़ के कारण कई बार लोगों का जब चारकों का जो हृदय है वो मृदु नहीं होता है. मैं मेरी ही बात कर रहा हूँ, किसी और की बात नहीं कर रहा, ऐसा आप सोचिए. किसी को दोषारोपण करने का अवसर नहीं है. लेकिन यदि मैं अगर अपने आप पर किसी पर न्याय नहीं करूंगा तो मैं उस न्याय से मैं बचा हुआ रहूंगा. അതുകൊണ്ട് പൗലോസ് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം രണ്ട് കൊരിന്ത്യർ അവസാനത്തെ അധ്യായത്തിന്റെ ഒരു വാക്യത്തിൽ പറഞ്ഞു ഹൃദയങ്ങളെ ശോധന ചെയ്യാൻ പൗലോസ് നമ്മളെ ഓർപ്പിക്കുന്നു. और पौलुस कहता है कि हमें हमारे ഹൃദയവും കോ ജാഞ്ചനാ ഹേ പരഖനാ ഹേ. യേശു തന്നെയോ കർത്താവോ എന്ന് ഒന്ന് പരിശോധിക്കാൻ നമ്മളെ ഓർപ്പിക്കുന്നു. और वो याद दिलाता है कि यीशु ही प्रभु है, हम जरा परखे और जाने. अब इवडे പറയുകയാണ് yes I will declare your praise. और यहां पर वो कहता है कि मैं तेरी प्रशंसा करूंगा. അത് ക്രിസ്തു ആണ് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. और वो मसीह कह रहा है ऐसा मैं विश्वास करता हूं. തലയായ ക്രിസ്തുവിന്റെ ഹൃദയം നുറുങ്ങിയതാണ്. और यीशु मसीह जो सिर है उसका हृदय मृदु है, टूटा हुआ है. എന്നാൽ ക്രിസ്തുവിന്റെ ശരീരമായ നമ്മുടെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നു? लेकिन आज सवाल यह है, मैं और आप जो मसीह के देह का भाग है, हमारा हृदय कैसा है? നമ്മൾ അന്യഭാഷയിൽ പറയുമ്പോൾ പലപ്പോഴും പെന്തക്കോസ്തിന്റെ അന്യഭാഷ സംസാരിക്കുമ്പോൾ അന്യഭാഷയിൽ തന്നെ ദൈവത്തിന് എനിക്കറിയാത്തതുകൊണ്ട് രാജ്മോഹൻ പാസ്റ്റർ അത് എഴുതി തന്നിട്ടുണ്ട്. 2 കൊരിന്ത്യർ 13:5 और दूसरा कुरिन्थियों 13:5 में है वो पद. എനിക്കെന്തോ ഈ പ്രസംഗ കുറിപ്പുകളിൽ വിശ്വാസം കുറവാണ്. और मैं लिख के जो प्रचार के बिंदुओं पर थोड़ा विश्वास कम करता हूं. ഒരിക്കൽ ഞാൻ ഒരു 2000 പേരുള്ള കൺവെൻഷനിൽ പ്രസംഗിക്കാൻ പോയി. और एक बार एक 2000 लोगों की भीड़ के बीच में प्रचार करने के लिए मैं गया. ഞാൻ ഒരു പുതിയ ബൈബിളുമായിട്ടാണ് പോയത്. मैं एक नया बाइबल लेके गया था. എനിക്ക് പ്രസംഗിക്കാനുള്ള ഒരു വചനത്തിന്റെ ഒരു വചനം വായിച്ചാ മതിയായിരുന്നു, ബാക്കി പ്രസംഗം ഇങ്ങനെ വന്നേനെ. और एक പദഭാഗി പഠനാ था और वो संदेश आ जाता था. അത് യെശയ്യാവിന്റെ പുസ്തകത്തിലെ ഒരു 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 പ്രവചനമായിരുന്നു. और യെശയ്യാ നബിക്ക് പുസ്തക മേ സേ എക് പദ് था. പ്രസംഗം എടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ആ ബൈബിൾ എടുത്ത് തുറന്ന് ഇങ്ങനെ ആ വാക്യം തപ്പുക. और प्रचार करने के लिए बाइबल खोलकर मैं पद ढूंढ रहा हूं. ഓ ആ വാക്യം ഒടികെ എല്ലാ വാക്യങ്ങളും എന്റെ കൺമുൻപിൽ വന്നു പെടുകയാണ്. और अब ऐसा कुछ हुआ कि उस पद को छोड़कर बाकी सारी आयतें मेरे सामने आ रही है. ഞാൻ പറഞ്ഞു നമുക്ക് ഇപ്പോൾ ഇന്ന വചനം വായിച്ചിട്ട് തുടങ്ങാം എന്ന് പറഞ്ഞു ഞാൻ തുടങ്ങിയതാണ്. और मैंने बोला था कि ये पद पढ़कर आरंभ करेंगे लेकिन पद ही नहीं मिल रहा. പക്ഷെ അവിടെ വെച്ച് ഞാൻ പറയേണ്ടി വന്നു അത് നോക്കിയിട്ട് കാണുന്നില്ല, ഇനിയിപ്പോ നമുക്ക് ഒരു പാട്ട് പാടാന്ന് പറഞ്ഞു. और मैंने कहा ढूंढ रहा मिल नहीं रहा है, चलो एक गीत गाते हैं.
ഞാൻ പാട്ട് പാടിയപ്പോൾ എന്റെ ഹൃദയം വളരെ നുറുങ്ങിയിരുന്നു. ഓർ ജബ് മേ ഗീത് ഗാ റഹാ താ മേരാ ഹൃദയ കാഫി ടൂട്ടാ ഹുവാ താ. ആ പാട്ട് പാട്ടിൽ ലയിച്ച് ദൈവ സാന്നിധ്യം കൊണ്ട് ഇറങ്ങി വന്നു. ഓർ ഉസ് ഗീത് ഗാതേ സമയ പരമേശ്വര കി ഉപസ്ഥിതി ഉത്തരായി. പ്രസംഗ കുറിപ്പുകളോട് എനിക്ക് പോയിന്റുകളോട് വളരെ താല്പര്യം കുറവാണ്. ഓർ മേ ഐസാ തയ്യാർ സന്ദേശ വഗറാ സബ് ബിന്ദു വഗറാ സബ് ലിഖനെ ലേ ജാതാ. ആരെങ്കിലും പ്രസംഗം തയ്യാറാക്കരുതെന്നോ എഴുതരുതെന്നോ ഒന്നുമല്ല പറയുന്നത്, ഞാൻ എന്റെ ജീവിതം പങ്കുവച്ചതാ. മേ യേ നഹീ കഹ് രഹാ കി ആപ് തയ്യാറി മത് കരോ ലേക്കിൻ മേ മേരി ബാത് ബതാ റഹാ മേരാ അനുഭവ ബാട് റഹാ ഹൂം. പക്ഷേ ആരും പറഞ്ഞില്ല അതൊരു മോശമായ സമയമായിരുന്നു. ഓർ കിസി നേ യേ നഹീ ബോലാ കി ഖരാബ് സന്ദേശ് താ ഐസാ കിസി നേ നഹീ ബോലാ ഉസ് ദിൻ. പക്ഷേ എനിക്കറിയാം യേശു വരണമെങ്കിൽ നമ്മുടെ ഹൃദയം നുറുങ്ങിയിരുന്നേ പറ്റൂ. മേ കി ബാത് ജാൻതാ ഹൂം യേശു പ്രകട ഹോനാ ഹേ ഹമാരാ ഹൃദയ ടൂടാ ഹുവാ ഹോനാ ചാഹിയേ. അവനെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. ഉസ്കേ ബഗേർ മേ ഓർ ആപ് കുച്ച് ഭി നഹീ കർ സക്തേ. അത് അറിയുന്ന ആരാധകൻ ഓർ വഹ ജാൻനേ വാലാ ആരാധക അറിയാ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വ ജാൻതാ ഹേ കി മേ അപ്നേ മേ കുച്ച് നഹീ കർ സക്താ. എത്രയോ മീറ്റിംഗുകൾ വൻ പരാജയമായിരുന്നു എന്റേത്. ഓർ മേരേ ജീവനം ബതാഊ കിത്നേ കിത്നേ സഭായേ പൂരി രീതി സേ പരാജയ ഹുഗേ. യു നോ എത്രയോ എത്രയോ പാട്ടുകൾ നന്നായില്ല. ഓർ ബഹുത് ദേരേ കൈ ഗീത് അച്ഛേ സഹി ഢംഗ് സേ നന്നായില്ല. ഓർ സഹി രീതി സേ ഗാ നഹീ പായാ കൈ ഗീതോ മേ. പക്ഷേ ഹി വാസ് സ്റ്റിൽ സിറ്റിംഗ് ഓൺ ദ ത്രോൺ. ലേക്കിൻ സബ്കേ ബൗജൂദ് അവിടെ കർത്താവായി വാഴുകയാണ്. യേശു മസീഹ് സിംഹാസൻ പർ വിരാജ്മാൻ താ. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ പ്രകാശിതനായി. ഉസ്കേ മുഖ് കോ ജബ് മൈനെ ദേഖാ ഉസ്കാ പ്രകാശ് മുജ് പർ ആ ഗയാ. അതുകൊണ്ട് ശരീരം തലയെ നോക്കണമെങ്കിൽ ഹൃദയം നുറുങ്ങിയിരിക്കണം. പ്രിയോ ശരീർ യദി സിർ കോ ദേഖ്നാ ഹേ തോ ഹൃദയ ടൂട്ടാ ഹുവാ ഹോനാ ചാഹിയേ. ഹൃദയം നുറുങ്ങിയവനെ നോക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകരും മുറുങ്ങും. ഓർ ജിസ്കാ ഹൃദയ ടൂട്ടാ ഹുവാ ഹേ ഉസ്കോ യദി ഹം നിഹാരേംഗേ ഹമാരാ ഹൃദയ ഭി ടൂട്ട് ജായേ. വിനയമില്ലാത്ത പ്രസംഗികനോ ആരാധകനോ ചർച്ച് മെമ്പർക്കോ പ്രസിഡന്റിനോ ഗജാഞ്ചിക്കോ ഒന്നും ദൈവത്തെ ആരാധിക്കാൻ പറ്റത്തില്ല. പ്രിയോ യദി മേരാ ഓർ ആപ്കാ ഹൃദയ പ്രഭുക്കെ സാമനെ ടൂട്ടാ നഹീ ഹേ ആപ് ചാഹേ കിത്നാ ഭി ബഡാ പദ ആപ്കാ ഹോ ചാഹേ ആപ് അധ്യക്ഷ ഹോ ചാഹേ പ്രചാരക് ഹോ ചാഹേ ആരാധനാ കേ അഗുവേ ഹോ ആപ് വാസ്തവികതാ മേ പരമേശ്വർ കി ആരാധന നഹീ കർ സക്തേ. സോ എന്നോട് പറഞ്ഞ സഹോദരി പറഞ്ഞു ഇന്നത്തെ ദിവസം മുഴുവനും താൻ പ്രാർത്ഥനയിലായിരുന്നു. ഓർ ഉസ് ബഹൻ നേ കഹാ കി ആജ് പൂരാ ദിൻ മേ പ്രാർത്ഥനാ മേ ഥീ. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഭയങ്കര ദുഃഖം ഉണ്ടാവുന്നു ദൈവത്തോട് താൻ ചോദിച്ചു. ഓ ഉന്നോനെ പൂച്ചാ കി മേ ക്യോ ദുഃഖി ഹൂ. തന്റെ ദൈവത്തിന്റെ വചനം വായിച്ചപ്പോൾ തന്റെ ഹൃദയം കത്തി. ഓർ വചൻ പഠത്തേ സമയ ഉസ്കി ഹൃദയ മേ ഏക് ജലൻ ഹുയി. അപ്പോൾ അതിനകത്ത് ഇതാണ് തന്റെ ഹൃദയത്തിൽ വന്നത്. ഓർ ഉസ്കി ദിൽ മേ യേ പദ് ആയാ. ദൈവം തന്നോട് സംസാരിച്ച വചനം ഇതായിരുന്നു. പ്രഭു നേ ഇസ് വചൻ സേ ഉസ്സേ ബാത് കി. യു നോ ഐ മീൻ യെസ് 24 ഫോർ ഹി ഹാസ് നോട്ട് ഡിസ്പൈഡ് ഓർ despised or abhorred the affliction of the afflicted, neither he has hidden his face from him, but when he cried to him he heard. aur hum dekhte hain bhajan sanhita 22 uska 24va pad, kyunki usne dukhi ko tuch nahi jana aur na usse ghrina karta hai aur na usse apna mukh chhipata hai, par jab usne uski dohai di tab uski sun li. I was talking about praise. main stuti ke bare mein keh raha tha. Actually I wanted to go to the verse that she was talking about heart. aur wo apne hriday ke bare mein jo pad bol rahi thi us aur main aapka dhyan le jana chahunga. came from you know the 51st psalm aur bhajan sanhita 51 se wo pad aaya. no she said the 51st psalm 16th verse onwards. aur 51 bhajan uska 16ve pad se lekar us bayan ne mujhe bola. you delight not in sacrifice kyunki tu mel bali se prasann nahi hota. or else would I give it nahi to main deta. you find no pleasure in burnt offerings hom bali se bhi tu prasann nahi hota. my sacrifice mera balidan. everybody say my sacrifice sabhi log boliye mera balidan. adu varum paatalla वो केवल गीत नहीं है. அது வெறும் പ്രസംഗമല്ല. वो केवल प्रचार नहीं है. അതെന്തുവാണ് ദാവീദ് പറയുവാ. ദാവീദ് बता रहा है कि वो क्या है. മനസ്സ് മുതുക്കി രൂപാന്തരപ്പെടാൻ ഇഷ്ടമുള്ള ദാവീദ് പറയുവാ.
दाऊद जो मन को नया करके एक रूपांतरण के लिए अपने आप को सौंपने के लिए इच्छुक दाऊद कहता है और जो परमेश्वर की संपूर्ण और भली इच्छा को ढूंढने वाला दाऊद कहता है प्रभु की उपस्थिति को मैं भी महसूस कर पा रहा हूँ because David is going to just release what is worship kyunki daud batane ja raha hai ki sachi aaradhana kya hai ee vadanathinte adisthanathil naan parayunu worship is not a program aur main aapko batau aaradhana ek karyakram nahi hai it is not a session in a sunday service aur raviwari aaradhana ka ek satra nahi hai It is not a program on a youth meeting. और जवानों की सभा का एक कार्यक्रम नहीं है आराधना. Worship is a sacrifice. आराधना एक बलिदान है. And it is a sacrifice of our heart. और ये हमारे हृदयों को प्रभु के समक्ष अर्पित करना है. You know, Yeshua was crucified 3 times. और यीशु मसीह 3 बार क्रूस पर चढ़ाया गया. എപ്പോഴൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും like when the lamb of god was slain before the foundation of the world aur aap yadi mujhse puchho to ki main bataunga jagat ki utpatti se pehle vad wo memna jo vad kiya gaya tha oh tende atma will naam nimittamulla vaalu veenappol undaya muru aur hamare nimitt uski atma mein jab talwar chali uske karan hua hua zakhm randamathe the തനിക്ക് ഗത്സമനയിൽ വെച്ചുണ്ടായത് ദൂസരാ ഗത്സമനയ്ക്ക് വാട്ടിക്കാ മേ തന്റെ സോളിന് അകത്ത് ഒരു മുറിവ് ഉസ്കെ പ്രാൻ കെ അണ്ടർ ഏക് ജഖ്മ അത് മുറിഞ്ഞപ്പോൾ തന്റെ ശരീരം വിയർത്തു ഓർ ജബ് ഉസ്കെ പ്രാൻ മേ വോ ജഖ്മ ഹുവാ ഉസ്കെ ശരീർ സേ പസീന ബഹാ പിതാവിനോട് താൻ പറഞ്ഞു നിനക്ക് സകലവും സാധ്യം എന്ന വിശ്വാസം പറഞ്ഞു ഓർ പിതാ സേ കാ കെ തേരേ ലിയേ സബ് കുച്ച് സംഭവ ഹേ പക്ഷേ വിശ്വാസം തോറ്റു लेकिन विश्वास वहां पराजित हुआ प्रत्याशा तोचू आशा पराजित हुई തന്റെ പാനപാത്രത്തിലേക്ക് താൻ ഒന്ന് നോക്കി उसके कटोरे में उसने देखा ദൈവമേ ഈ പാനപാത്രം നീ എടുത്തു മാറ്റണമേ എന്ന് പറഞ്ഞു और कहा प्रभु पिता हो सके तो ये कटोरा मुझसे हटा ले ആ പാനപാത്രത്തിലേക്ക് പക്ഷേ നോക്കിയപ്പോൾ എൻ്റെയും നിൻ്റെയും മുഖം താൻ അതിനകത്തു കണ്ടു लेकिन उस कटोरे के अंदर उसने मेरा और आपका चेहरा देखा അപ്പോൾ നമ്മുടെ കർത്താവായ യേശു പറഞ്ഞു और तब हमारे प्रभु यीशु ने कहा താൻ മനസ്സുപുതുക്കി उसने मन को नया किया രൂപാന്തരപ്പെട്ടു और രൂപാന്തരിത हुआ ദൈവഹിതം ചെയ്യുവാൻ परमेश्वर की इच्छा को पूरा करने के लिए തന്റെ ശരീരം अपना शरीर ഒരു യാഗമായി സമർപ്പിച്ചു एक बलि के रूप में उसने सौंप दिया അതിനെ പറ്റി ദാവീദ് പറയുവാണ് और उसके बारे में दाऊद कहता है My sacrifice mera balidan to god is a broken spirit parmeshwar ke liye ek toota hua man hai a contrite heart ek pisa hua man broken down with sorrow from sin and humbly and throughout penitent aur jo hai puri riti se wo toota hua hai parmeshwar ke prati wo namr hai such o god you will not despise और प्रभु जी ऐसे मन को तो तुच्छ नहीं जानता आई एम टॉकिंग अबाउट एक्सेप्टेबल सैक्रिफाइस प्रियो मैं उस बलि की बात कर रहा हूं जिसे प्रभु ग्रहण करता है आई नो दिस इज सॉलिड फूड और यह थोड़ा ठोस भोजन है और थोड़ा कठिन उपदेश है यह प्रेज द लॉर्ड हालेलुया പക്ഷേ കർത്താവ് പറയുന്നു നിനക്കും എന്നെ വിട്ടേച്ച് പോകാൻ പറ്റില്ല പോയിരുന്നു लेकिन प्रभु कहता है तुझे भी जाने की इच्छा तू चला जा पर जाना मत எல்லாரும் యేసుని விட்டுட்டு போய் सब यीशु को छोड़ के गए പത്രോസും യോഹന്നാനും യാക്കോബും തന്നോടൊപ്പം ഇരുന്ന് ഗത്സമനയിൽ പ്രാർത്ഥിക്കുന്നു വിചാരിച്ചു और പത്രസ് യാക്കോബ് और യോഹന്നാ ഗത്സമനി में യീശു के साथ बैठकर प्रार्थना करेंगे ऐसा सोचा ഓ അവരെ കണ്ടപ്പോൾ താൻ പൊട്ടി പോയി और उनको देखा उसका हृदय टूट गया തന്റെ ഹൃദയം നുറുങ്ങി പോയി उसका हृदय पिस गया He was the greatest worshipper of God the Father और पिता परमेश्वर का सबसे बड़ा आराधक था वो And തന്റെ ശരീരത്തിൽ താൻ ക്രൂശിക്കപ്പെട്ടു उसके शरीर को जब क्रूस पर चढ़ाया गया 3 times तीसरी बार
वंस इन पुरातन नित्यतेय क्रूशिकपट्टु और पहला जगत की उत्पत्ति से पहले के अनंत था में गेत्सेमनेयिल तंडे मनस क्रूशिकपट्टु गेत्सेमने में उसका मन क्रूशिकृत हुआ क्रूशिल तंडे शरीरम क्रूशिकपट्टु और तीसरी बार क्रूस में उसका शरीर छुड़ाया गया पॉल सेड पॉलस कहता है तुम्हारे बीच में क्रूस पर चढ़ाए गए मसीह को छोड़ मैं किसी और बात को नहीं जानता ऐसा पॉलस कहता है। एक आराधक को यीशु मसीह का हृदय समझना है अवन आ क्रूशीकरणത്തിന്റെ അവസാനത്തിൽ പറഞ്ഞു എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടത് എന്ന് और क्रूस से उसने पुकारा हे मेरे परमेश्वर तूने मेरा हाथ क्यों छोड़ दिया एन्ने एन्ने विश्वसिക്കുന്നവരെ നീ കൈവെടിയരുതേ और मुझे मुझ पर विश्वास करने वाले तूने हाथ छोड़ दिया दिस इज वर्शिप यह है आराधना ഇതാണ് വർഷിപ്പ് മനസ്സിനെ രൂപാന്തരപ്പെടുന്നതാണ് ആരാധന आपके मन को नए करना है आराधना आपके अंदर कोई बदलाव नहीं आ रहा आप कितना भी गीत गाओ कोई मतलब नहीं है आपका हृदय नहीं गा रहा तो आपके गीत सब व्यर्थ है उत्तरी अन्य भाषा पर हृदय आप बहुत अन्य भाषा बोल रहे लेकिन आपके हृदय में एक बदलाव नहीं है इसका मतलब कहीं ना कहीं गड़बड़ी है और स्वर्गदूत मुझे और आपको देखकर बोलेगा धोखेबाज कपट भक्ति करने वाला क्योंकि आपको यीशु मसीह का अनुकरण करना है और आराधना के बारे में मैं यही कहना चाहूंगा आमेन थैंक यू सो मच प्रियपर चोदी चोदान स्वातंत्र രണ്ടാമത്തെ ചോദ്യം ഞാൻ തന്നെ അങ്ങ് ചോദിക്കുകയാണ് ആരാധനയെക്കുറിച്ചുള്ള വിശദീകരണത്തിനായിട്ട് പ്രത്യേകം നന്ദി വിശേഷിച്ചും ആ വിശദീകരണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആരാധനയിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കർത്താവാകുന്ന യേശു ക്രിസ്തുവിലാണ് അവിടുത്തെ ക്രൂശിലാണ് और आराधना के बारे में प्रभु के दास हमें बता रहे थे कि आराधना में हमारा ध्यान यीशु मसीह पर क्रूस पर केंद्रित होना जरूरी है അങ്ങനെയെങ്കിൽ കരുണാമയനെ എന്നുള്ള ആ പാട്ട് യേശുവെ കരുണാമയനെ എന്നുള്ള ആ പാട്ട് കർത്താവിൻ്റെ ദാസൻ എഴുതിയ പാട്ടുകളിൽ വളരെ ശ്രദ്ധേയവും ഹൃദയസ്പർശിയുമാണ് എന്നും ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആവർത്തിച്ച് കേൾക്കാൻ വേണ്ടിയുള്ള പ്രേരണയുണ്ടാകും അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവമുണ്ടോ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു പാട്ടാണത് കർത്താവിൻ്റെ ക്രൂശിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുന്ന ഒരു പാട്ടാണത് എന്റെ പിതാവ് മേരെ പിതാജി ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ബഹുത് പ്രാർത്ഥന കർനെ വാലെ ഒരു വ്യക്തി തേ എനിക്ക് വേണ്ടി 30 കൊല്ലം താൻ പ്രാർത്ഥിച്ചു മേരെ ലിയേ 30 സാൽ ഉന്നോനെ പ്രാർത്ഥന കി ഞാൻ ഇന്ന് വിശ്വാസത്തിൽ നിൽക്കുന്നതും ശിശ്രൂഷയിൽ നിൽക്കുന്നതും എന്റെ ഭക്തി കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഓർ ആജ് മേ അഗർ വിശ്വാസ് മേ ഹൂ യാ സേവകായി മേ ഹൂ മേരി കിസി ഭക്തി കേ കാരണ ഹൈ ഐസാ മേ നഹീ സോച്ത എന്റെ പിതാവിന്റെ പ്രാർത്ഥന അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് मेरे पिता की प्रार्थना बहुत तेरे लोग मेरे लिए प्रार्थना कर रहे हैं और एक दिन प्रभु के दास पास्टर सामचन के पास में बैठ के हम प्रार्थना कर रहे थे तो प्रभु के दास ने एक नबूत बोली निंदे अपचन मरिचेंगे तेरे पिताजी की मृत्यु हो गई लेकिन तंदे प्रार्थना मरिचिटिला उनकी प्रार्थनाएं मरी नहीं എന്റെ കൂടെ വന്ന എല്ലാവരും ആ നിമിഷം സ്ലൈനായി താഴും കാരണം അവർക്കെല്ലാം അറിയായിരുന്നു എന്റെ പിതാവ് എങ്ങനെയാ പ്രാർത്ഥിച്ചിരുന്നത് ഞാൻ കർത്താവായിട്ട് വളരെ അടുത്ത് ജീവിപ്പാൻ എനിക്ക് 16 വയസ്സ് ഉള്ളപ്പോൾ മുതൽ ഒരു 3 കൊല്ലം ഭയങ്കര അടുത്ത് വളരെ കർത്താവായിട്ട് അടുത്ത് നടന്നു എന്ന് എനിക്ക് നല്ല ധൈര്യത്തോടെ പറയാൻ കഴിയും और 16 साल की उम्र से लगभग 3 साल तक प्रभु के साथ में एक अच्छा रिश्ता मेरा रहा और बहुत ही करीबी चला भी सही इन सभी में നടന്ന ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഞാൻ വളരെ മുറിവേറ്റ വ്യക്തിയായി മാറി
लेकिन उसके बाद कलिसिया में कुछ समस्याएं आई और उनके कारण मेरे अंदर बहुत चोट मैंने खाई और धीरे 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 मैं कलिसिया से दूर जाने लगा। और बपतिस्मा लेने के 5 साल के अंदर मैं प्रभु से बहुत दूर चला गया और बहुत ही दूर प्रभु से दूर रहने वाला एक व्यक्ति बन गया। लेकिन प्रभु तो हमसे भी अधिक बुद्धिमान है। हमें लगता है कि हम बहुत बुद्धिमान है, लेकिन बाद में मालूम पड़ता है कि हम तो बहुत मूर्ख है। അങ്ങനെ ഞാൻ ചെന്നുപെട്ട് ഞാൻ ആ സഭയിൽ നിന്ന് ഇറങ്ങി സംഗീതത്തെ ആലിംഗനം ചെയ്തപ്പോൾ और मैं कलीसिया से बाहर निकला और संगीत के अंदर मैं उसके अंदर बिल्कुल खो गया, उसमें उसके धन में लग गया मैं। ഞാൻ മീറ്റ് ചെയ്ത സംഗീതജ്ഞന്മാരെല്ലാം മർത്തോമക്കാരായിരുന്നു। और जितने संगीतज्ञ के लोगों से मेरी मुलाकात हुई वे मर्तोमा कलीसिया के थे। അടിപൊളി അടിപൊളി ബില്ലന്മാരായ മർത്തോമാക്കാർ, നല്ല മർത്തോമാക്കാരുണ്ട്, ബഡെ ജോർദാർ തേ സബ്, എല്ലാ തരികട പരിപാടികളും ചെയ്യുന്ന അപ്പുള്ളാർ और हर प्रकार के गड़बड़ घोटाले करने वाले लोग थे, वे गायक थे। ഞാൻ മാത്രം കുറച്ച് ദൈവഭയമുള്ള ഒരു പിന്മാറ്റക്കാരൻ और मैं थोड़ा बहुत प्रभु का भय रखने वाला लेकिन प्रभु से दूर रहने वाला व्यक्ति। അകലം വിട്ട് നടക്കുന്ന പത്രോസിനെ പോലെ ചെന്ന് പറ്റിയ സ്ഥലം और പത്രോസ് के समान मैं भी जस जगह में जाके पहुंचा। അതിന് എക്സോഡസ് എന്ന പേരായി और उसका नाम എക്സോഡസ് बन गया। ആദ്യത്തെ ബാൻഡിന്റെ പേര് എക്സോഡസ് എന്നായിരുന്നു और उस बैंड का नाम था എക്സോഡസ്। നമ്മൾ വിചാരിച്ച എല്ലാം തീരുന്നു വിചാരിക്കുമ്പോ ദൈവം തുടങ്ങും ഉറപ്പാണ്। और हमने सोचा कि सब समाप्त हो रहा लेकिन प्रभु तो वहां पे नया चालू कर रहा था। ആ ബാൻഡിന്റെ പേര് എക്സോഡസ് എന്നായി और उस बैंड का नाम എക്സോഡസ് बन गया। അതെ, ആ മ്യൂസീഷ്യൻസിന്റെ കൂടെ 2 കൊല്ലമേ ഞാൻ ഉള്ളായിരുന്നു। और उन म्यूजिशियंस के साथ में मैं 2 साली में रहा। ഞാൻ പിന്നീട് കൽക്കട്ടയിലായിരുന്നു, ബോംബെയിലായിരുന്നു। उसके बाद मैं कलकत्ता और मुंबई चला गया। ഞാൻ വളരെ പ്രശസ്തനായ ഒരു റോക്ക് സ്റ്റാർ എന്ന നിലയിൽ ഇന്ത്യയിൽ ആ കാലഘട്ടങ്ങളിൽ തിളങ്ങിയായിരുന്നു। और उन दिनों में भारत में एक मशहूर रॉक स्टार के रूप में मैं जाना जाता था। പക്ഷേ ഞാൻ റോക്ക് ഓഫ് ഏജസിനെ മറന്നുപോയായിരുന്നു। लेकिन मैं युगों का परमेश्वर रॉक ऑफ एजेस में उसे भूल गया था। ഞാൻ അകലം വിട്ട് നടക്കുന്ന പത്രോസ് ആയിരുന്നു। मैं दूर हटके चलने वाला पत्रस था। 2000 ആണ്ടിൽ വന്നപ്പോഴേക്കും ഞാൻ മുംബൈയിലായിരുന്നു। 2000 में मैं मुंबई में था। ദൈവം എനിക്ക് സക്സസ് നൽകി। परमेश्वर ने मुझे സഫലത दी। ഞാൻ പരിസരരംഗത്ത് വന്നു। और मैं लोगों के बीच में आया। പരിസരരംഗത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന പാട്ടുകാരനായി, ഇംഗ്ലീഷിൽ പാടുന്ന പാട്ടുകാരനായി ഇന്ത്യയിൽ മാറി। और विज्ञापनों के क्षेत्र के अंदर भारत में अंग्रेजी गीतों में सबसे अधिक पारिश्रमिक लेने वाला व्यक्ति मैं बन गया। 2000 എന്ന ഇയറിൽ ഞാൻ ബോംബെയിൽ ആയിരിക്കുമ്പോൾ 30 സെക്കൻഡ് ഞാൻ പാടുന്നതിനെ എനിക്ക് 10,000 റുപ്പീസ് ആണ് ഫീസ്। और 2000 के अंदर 30 सेकंड अगर मैं गीत एक विज्ञापन के लिए गाता तो 30,000 रुपए मैं लेता था। പക്ഷേ 2000 ൽ എൻ്റെ ഫാദർ പെട്ടെന്ന് മരിച്ചു। लेकिन सन 2000 में मेरे पिताजी की अचानक मृत्यु हुई। എനിക്ക് വീട്ടിലേക്ക് മടങ്ങി വരേണ്ടി വന്നു। मुझे घर वापस आना पड़ा। എനിക്ക് ബോംബെ വിടേണ്ടി വന്നു। मुझे मुंबई से बाहर आना पड़ा। അപ്പച്ചൻ മരിച്ച വീട്ടിൽ ദൈവസാന്നിധ്യം ഭയങ്കര കുറവായിരുന്നു। और मेरे पिता की जहां पे मृत्यु हुई वहां पर प्रभु की उपस्थिति कम थी उस घर में। എന്നെ കേൾക്കുന്നവർ അമ്മയപ്പന്മാരൊക്കെ ഉള്ളവര് അമ്മയും അപ്പനും ജീവിച്ചിരിക്കുമ്പോൾ അവരെ എല്ലാ ദിവസവും പറ്റിയെങ്കിൽ ഒന്ന് ഉമ്മയൊക്കെ വെക്കുന്നത് നല്ലതാണ്। और जितने लोग मुझे सुन रहे हैं यदि आपके माता पिता जीवित है दिन को जाके एक बार उनसे गले मिलना अच्छा है। എനിക്ക് അപ്പച്ചനോട് ഭയങ്കരമായ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല। और मेरे पिता से मेरा बहुत अधिक अच्छा रिश्ता था ऐसा मैं नहीं कह सकता। പക്ഷേ താൻ മരിച്ചിട്ട് പിന്നീട് ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി, സുവിശേഷ വേലയ്ക്ക് ഏത് രംഗത്ത് ചെന്നാലും എന്റെ ഫാദറിനെ പറ്റി ഒരു വാക്ക് പറയാതെ എനിക്ക് ആ വേദിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല। लेकिन इसके बाद जब मैं सेवा में आया चाहे किसी भी मंच में मैं चढ़ूं मेरे पिता के बारे में 2 शब्द बोले बगैर मैं वहां से उतर नहीं पाता था। അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വന്നത് ഞാൻ എനിക്ക് തിരിച്ചു മടങ്ങി പോകേണ്ടി വന്നു। और मैं बता रहा था कि मुझे मुंबई से वापस आना पड़ा। മഹാസ്നേഹവാനും മഹാബുദ്ധിമാനുമായ എൻ്റെ കർത്താവ് और मेरा प्रभु जो बुद्धिमान है प्रेमी है वो परमेश्वर।
എന്റെ ആ സ്നേഹിതന്മാരെ മൂന്നുപേരെ ഒന്ന് പിടിച്ചു और मेरे उन तीनों खास दोस्तों को प्रभु ने पकड़ लिया और तीनों लोग सेवा में निकल चुके थे पास्टर मारे तीनों लोग प्रभु के दास बन चुके थे और जैसे उन्होंने मुझे देखा बोला सीधे सीधे तू भी हमारे साथ में आ जा ये हमारी ये तुम्हारी कहानी है दिस इज आवर स्टोरी ये हमारी कहानी है ഞാൻ മടങ്ങി വന്നു അവരുടെ കൂടെയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ തുടങ്ങി और मैं भी उनके साथ में जुड़ गया അപ്പ ആ കാലഘട്ടങ്ങളിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് മിനിസ്ട്രി പോലെ പാട്ടെഴുത്ത് ഒരു പ്രധാന ആക്ടിവിറ്റി ആയി और उन दिनों में गीत लिखना हमारा एक मुख्य कार्य बना അപ്പ എനിക്ക് അതിനിടയിൽ ഒരു വലിയ പ്രശ്നം പറ്റി उसके बीच में एक बहुत बड़ी चुनौती का मैंने सामना किया എനിക്ക് ലാറിഞ്ചൈറ്റിസ് പിടിച്ചു और मुझे एक बीमारी है ലാറിഞ്ചൈറ്റിസ് नाम से और गले के अंदर जहाँ पर हम गीत गाते वोकल कोड्स के अंदर आने वाले एक बीमारी है അതിലെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോയിസ് വോയിസുകളെ പറയുന്ന വോയിസുകളെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ ബേസ് വോയിസ് ചെസ്റ്റ് വോയിസ് ഹെഡ് വോയിസ് മിഡ് വോയിസ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറയാനുണ്ട് ആർ ജോ ഹമാരെ ഗീത് കെ ജോ സ്വർ ഹോത്തേ ജോ ഗലേ സേ നിക്കൽതേ ഉസ്കോ അലഗ് അലഗ് രീതി സേ ഹം ഉസേ പുകാർ സക്തേ അതിൽ എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് ചെസ്റ്റ് വോയിസ് ആയിരുന്നു और उसमें चेस्ट वॉइस जो मैं बहुत अच्छी रीति से उस धुन में मैं गा पाता था അത് വേണെങ്കിൽ യാക്കോബുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ യാക്കോബിന്റെ കാലയിലെ തുടയിലെ ഒരു ഞരമ്പ് എന്ന് വേണേ പറയാം और याकूब के जीवन के साथ यदि हम जोड़ कर देखें तो उसके जो पैर की जो नस जो है उसके साथ में उसे तुलना कर सकते हैं जांग की नस के साथ में കരുണാമയനായ കർത്താവിന് നിന്നെ എവിടെ തൊടണമെന്ന് വ്യക്തമായിട്ട് അറിയാം കരുണാമയ പരമേശ്വർ കോ മാലൂം ഹേ तुझे अपनी पकड़ में लाने के लिए कहां पर स्पर्श करना है और उस नस को जरा प्रभु ने छुआ अब मैं गीत नहीं गा पा रहा अब गीत नहीं गा पा रहा लेकिन लिख तो जरूर पा रहा था कंपोज और गीत को मैं धुन भी दे पा रहा था അങ്ങനെയാണ് തകർന്ന ഹൃദയം കൊണ്ട് പാടാൻ എനിക്ക് ദൈവം പഠിപ്പിച്ചത് और उस प्रकार से प्रभु ने एक टूटे हुए मन के साथ में गीत गाना मुझे सिखाया ഞാൻ വർഷിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പുത്രനെ ചുംബിച്ചിരിക്കും और जब मैं आराधना करता हूं मैं हमेशा पुत्र को चूमता हूं പുത്രനെ ചുംബിക്കുന്നതാണ് ആരാധന पुत्र को चूमना है आराधना ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഒരു കൊല്ലം ഒരു മരുന്നും വർക്ക് ചെയ്തില്ല और काफी प्रयास किया लेकिन कोई दवाई कार्य नहीं आ रही അങ്ങനെ ഞാൻ എന്നെ തന്നെ താഴ്ത്തി ഒരു പാട്ട് എഴുതിയപ്പോൾ ദാവീദ് പറഞ്ഞ അതേ വാക്യമൊക്കെ എഴുതി പാടിയപ്പോൾ അടിയൻ ഈ പൊടിയാണെന്ന് ഓർക്കണമേ എന്ന് പറയുന്ന ഒരു വാചകം और ऐसे समय में अपने आप को नम्र करके दाऊद के समान मैंने भी उस गीत के पंक्तियों को लिखा कि प्रभु मैं भी धूल का कणका हूं വർഷിപ്പ് തുടങ്ങുന്നത് വിനയത്തിൽ നിന്നുമാണ് പ്രിയ ആരാധന ദീനതാ സേ ആരംഭ ഹോതി നീ ഏറ്റവും വലിയ മാർപ്പാപ്പയായാലും നിനക്ക് വിനയമില്ലെങ്കിൽ നിനക്ക് ദൈവപ്രസാദം ലഭിക്കുകയില്ല ആപ് കിത്നെ ബി ബഡേ യാജക് ക്യോ ന ഹോ ലേക്കിൻ യദി ആപ്കെ അന്ദർ നമ്രത നഹീ ഹേ പ്രഭു കി പ്രസന്നത കോ അനുഭവ നഹീ കർ പാവൂ ആരെങ്കിലും ഹൃദയം നുറുങ്ങിയവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഭയപ്പെടണ്ട നീ യേശുവിനെ കാണും പ്രിയോ यदि आप में से कोई जो मेरी बात को सुन रहा है यदि आज आपका हृदय दीन है नम्र है आप ईशु को देखने पाओगे मैं ये नहीं कह रहा है कि आपका गीत लिख कर आप खत्म समाप्त कर लोगे ऐसा नहीं कह रहा आप गीत वगैरह लिख कर प्रभु को मूर्ख नहीं बना सकते और जब मैं विश्वास में आया मैंने अपना जीवन सेवकाई के लिए सौंपा था कर्ताव आप पॉइंट लेके ने कुंडो और प्रभु मुझे उसी बिंदु पे वापस लेकर आया बेनी प्रसाद എന്ന് പറയുന്ന ദേവദാസൻ ഞങ്ങളുടെ ചർച്ചിൽ വന്നു और പാസ്റ്റർ बेनी प्रसाद जब हमारे कलिसिया में आए थे അദ്ദേഹം തന്റെ സാക്ഷ്യം പറഞ്ഞു उन्होंने अपने गवाही को बोला അദ്ദേഹം പറഞ്ഞു ഞാൻ ഇപ്പോൾ 70 രാജ്യങ്ങളിൽ യാത്ര ചെയ്തു उन्होंने कहा मैं अभी 70 राज्यों में सफर कर चुका हूं ഞാൻ നടക്കുന്നത് ഒരു അത്ഭുതമാണ് मैं अपने आप में जीवित हूँ वही एक अद्भुत बात है और उन्होंने अपना हाथ हिला के बताया
और वो बज रहा है हाथ उनका माइक इंगने अडपिच गाणिच पोल इंगने चिक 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 नोरी शब्द हम केट और माइक के पास में हाथ हिला तो अंदर से कुछ बजने की आवाज आ रही है अद कंड ഞാൻ ഇങ്ങനെ സ്തംഭിതനായിരിക്കുമ്പോൾ और जब मैं वो देख के बिल्कुल आश्चर्यचकित होकर खड़ा था तब ഞാൻ കർത്താവിന്റെ ശബ്ദം കേട്ടു मैंने प्रभु की आवाज को सुना കർത്താവ് പറഞ്ഞു प्रभु ने कहा നീ ശുഭമായിരിക്കുന്നുവോ तू शुभ है तू ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി എനിക്ക് അതിന്റെ പരിപാടി പിടികിട്ടു एक ही बात में मैं उसका अर्थ समझ गया अगले दिन मैंने प्रभु के सम्मुख सेवकाई के लिए अपने जीवन को एक और बार सौंपा मुंह से गाना काफी नहीं है हृदय आपके हृदय से आपको गाना है ഞാൻ എറണാകുളത്തിരിക്കുമ്പോൾ ബോംബെയിൽ നിന്ന് കോൾ വന്നിട്ട് ഞാൻ ഫസ്റ്റ് ഫ്ലൈറ്റിൽ പോയി സ്റ്റുഡിയോയിൽ ചെന്ന് പാടി തിരിച്ച് ലാസ്റ്റ് ഫ്ലൈറ്റിൽ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു और जब मैं एर्नाकुलम में था मुंबई से मुझे बुलाते लोग मैं फर्स्ट पहली फ्लाइट पकड़ के जाता मुंबई रिकॉर्डिंग करके आखिरी फ्लाइट से वापस में आता था लेकिन जब मेरी तबीयत खराब होने लगी मुंबई से फोन आता मैं फोन नहीं उठाता और जिसका गीत स्वर नहीं उठ रहा ऐसे गायक को कौन बुलाएगा लेकिन आपका हृदय में गीत है तो यीशु मसीह आपके गीत को सुनने के लिए आएगा प्रेज़ द लॉर्ड अदाना पाटिन्दे रहस्यम और वह है उस गीत का भेद ज्ञान दैवत्वने ने समर्पितु मैंने अपने आप को प्रभु के हाथों में सौंपा पिट्टे दोसम शब्दम मडंगी वन अगले ही दिन आवाज मुझे वापस मिल गई पिन्ने शब्दम पोईटिल्ला इसके बाद वह आवाज वापस नहीं गई ഞാൻ മരിക്കുന്നവരെ പാടും और जब तक मैं जिंदा हूं तब तक मैं गाऊंगा आमेन आमेन पास्टर पास्टर राजमोहन അവർക്ക് ഒരു ചോദ്യമുണ്ട് പറഞ്ഞു ചോദിച്ചു യെസ് പാസ്റ്റർ താങ്ക് യു സോ മച്ച് പാസ്റ്റർ ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ അപ്പോസ്തല പ്രവൃത്തി 15-ന്റെ 16-ലെ ദാവീദിന്റെ വീണുപോയ കൂടാരം എന്ന വിഷയത്തെ കുറിച്ച് കർത്താവ് ഒത്തിരി കാര്യങ്ങൾ എന്നോട് ഞങ്ങളുടെ ചർച്ചിൽ സംസാരിച്ചായിരുന്നു അപ്പോ വോർഷിപ്പിനെ കുറിച്ച് ഒത്തിരി ഡീപ് റെവലേഷൻസ് അതുമായി ബന്ധപ്പെട്ട കർത്താവ് തന്നായിരുന്നു സന്തോഷ് പാസ്റ്റർ എന്നാ ഹിന്ദി പറയുന്നു അതോ യാ പ്രേരിതോ കെ കാര്യ 15 ഉസ്കാ ജോ 16 ये जो पदभाग पिछले कुछ समयों से प्रभु मुझसे और मेरी कलीसिया से बातचीत कर रहा था दाऊद का गिरा हुआ डेरा और उससे जुड़े हुए आराधना के कई गहरी बातों को प्रभु ने मुझे बताया था അവിടെ ഒരു തർക്കമാണ് അവിടെ നടക്കുന്നത് തർക്കത്തിനകത്ത് യഹൂദ മതാനുസാരികളും പൗലോസ് പത്രോസ് ബർണബാസ് രണ്ട് വശത്തെ തർക്കമാണ് ആ തർക്കത്തിന്റെ കൺക്ലൂഷൻ ആയിട്ടാണ് യാക്കോബ് ഈ വചനത്തെ എടുത്തു പറയുന്നത് और हम देखते हैं कि वहां पर यरूशलेम में एक सभा होती है और दो समूहों के बीच में तर्क वितर्क होता है और उसके एक उपसंहार के रूप में हम देखते हैं यह पद को याकूब बोल रहा है और पहला में लगता है कि जिस बात में वहां पर तर्क वितर्क हो रहा है उससे कोई संबंध इस पद का नहीं है ऐसा लगता है രണ്ട് പുതിയ നിയമത്തിനകത്ത് പാസ്റ്റർ നേരത്തെ പറഞ്ഞതുപോലെ ദാവീദിന്റെ സിംഹാസനം ദാവീദിന്റെ താക്കോൽ ദാവീദിന്റെ വേര് ദാവീദിന്റെ സന്തതി എന്ന് തുടങ്ങി ദാവീദിന്റെ കൂടാരം ദാവീദ് പുത്രൻ ദാവീദിന്റെ കൂടാരം എന്ന് തുടങ്ങി അത് ഫുൾ ഓഫ് ആ ഒരു റെവലേഷൻ ന്യൂ ടെസ്റ്റ്മെന്റ് അതുപോലെ പഴയ നിയമത്തിന് മറ്റേ ഒന്നും കർത്താവ് റീബിൽഡ് ചെയ്യും എന്ന് പറഞ്ഞില്ല പക്ഷെ ഒറ്റ കാര്യം റീബിൽഡ് ചെയ്യും എന്ന് പറഞ്ഞില്ല അത് ദാവീദിന്റെ വീണുപോയ കൂടാരമാണ് പുതിയ നിയമ സഭയിൽ അത് ഏത് ഫോമിലായിരിക്കും और दाऊद का गिरा हुआ डेरा उठाऊंगा मतलब गिरा हुआ डेरा वापस स्थापित करूंगा उसके बारे में कहा उसके अलावा बहुत सारी बातें पुराने नियम में दाऊद के बारे में कही लेकिन उन किसी के बारे में नए नियम में नहीं कहा है कि मैं उसे पुनः बनाऊंगा उस संबंध में आपके विचार हम जानना चाहेंगे എനിക്ക് മനസ്സിലാവുന്നത് और मेरे व्यक्तिगत अध्ययन से प्रेरितों के कार्य से जो मैंने सीखा है जो मैंने समझा है അവിടുത്തെ കണക്റ്റിവിറ്റി ഓക്കേ യാ സ്മാക്ക് പാസ്റ്റർ
ഡിസ്കണക്ട് ആയിരുന്നു. സോ യു ഹാവ് ടു സേ ഇറ്റ് അഗൈൻ. ഓക്കേ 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 ഓക്കേ. അത് ഇൻ മൈ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ദ ആക്ട്സ് ഓഫ് ദി അപ്പോസ്റ്റൽസ് ഓർ പ്രേരിതു കേ കാര്യ കി മേരി സമജ് കേ ആധാർ പേ ദൈവത്തിന്റെ പ്രതീക്ഷ പരമേശ്വർ കി ആശ ദാവീദിന്റെ കൂടാരം ജെറുസലേം ചർച്ച് പണിയുമെന്നായിരുന്നു. കി ദാവൂദ് കാ ജോ ഡേരാ ഹൈ വോ യെരുശലേം കി സഭ സ്ഥാപിത കരേഗി വ താ പെന്തക്കോസ്റ്റ് നാളിൽ പരിശുദ്ധ ആത്മാവ് യഹൂദന്മാരുടെ മേൽ വന്നു. ഓർ പെന്തക്കോസ്റ്റ് കെ ദിൻ യഹൂദിയോ കെ ഉപർ പവിത്ര ആത്മായ ശിഷ്യന്മാരെല്ലാം യഹൂദന്മാരായിരുന്നു. ഓർ ചേലെ സബ് യഹൂദി തേ യഹൂദ മര്യാദ പ്രകാരം ജീവിച്ചവർ. ഓർ യഹൂദി ആചാര സംഹിത കെ ആധാർ പർ ജീവൻ വ്യതീത കർനേ വാലേ. അപ്പോൾ ദാവീദിന്റെ വീണ കൂടാരത്തിന് ശേഷം ഉണ്ടായ കൂടാരം പിന്നെ ശലോമോന്റെ ആലയം. और दाऊद का जो गिरा हुआ डेरा उसके बाद में सुलेमान का भवन बनाया गया हम देखते हैं. दाऊद ने कूड़ारन टेंट डाल और दाऊद का जो भवन था वो तंबू था. यानल शलोमन ने कूड़ारन बिल्डिंग है लेकिन सुलेमान का डेरा भवन था इमारत थी. ഉസല പ്രവൃത്തികളിൽ ആ ആ യാക്കോബ് പറയുന്നത് വരെ ദൈവം പ്രതീക്ഷിച്ചു നിന്നു ഇതിനെ ഇത് പണിയും. और प्रेरितों के कार्य में हम देखते हैं कि मानो प्रभु चाह रहा था कि ये लोग उसे पुनर्स्थापित करेंगे. लेकिन नए नियम की मंडली पुनः एक इमारत का निर्माण करने में लग गई थी. पत्रोस ने जाति के लड़के पुआने तो वेलिपाड़ കൊടുത്തിട്ടും പുള്ളി പുള്ളിക്ക് ആ യഹൂദന്മാരുടെ കൂടെ തന്നെ നിൽക്കാനുള്ള താല്പര്യമായിരുന്നു. और पत्रस को अन्य जातियों के बीच में जाने के लिए प्रभु ने प्रकाशन देने के बावजूद भी वो यहूदियों के साथ में ही रहना पसंद कर रहा था. और हम देखते हैं कि अंताकिया की कलिसिया में जब पौलुस और बर्नबास को प्रार्थना करके भेजा गया उस समय यरूशलेम से यहूदी समर्थन करने वाले कोई भी प्रेरित लोग वहां पर उनको भेजने के लिए नहीं आए. सो ई कालघट्टम ഇങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. और यह एक ऐसा समय था वो ബിൽഡിംഗിൽ കേറി ഒളിച്ചിരുന്ന എല്ലാ ആരാധിക്കുന്നവരോടും കർത്താവ് ഇറങ്ങി പോടാൻ. और इमारतों के अंदर छिपकर आराधना करने वाले सभी से प्रभु ने कहा कि बाहर निकल जाओ. നീ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറഞ്ഞു. तू मेरे मुख को देख. എൻ്റെ മുഖം അന്വേഷിക്കാൻ പറഞ്ഞു. मेरे मुख को तू तराश. That is a commandment. और वह एक आज्ञा है. Seek my face. मेरे मुख को तलाशो. ഇത് കേൾക്കുന്നവന്റെ ഉള്ളിൽ ഹല്ലേലൂയാ ഇപ്പോൾ ഞാൻ പറയുമ്പോഴും അത് കത്തുന്നില്ലേ. और यह सुनने वालों के दिल के अंदर अभी एक जलन हो रही होगी उस आवाज को जब आप सुन रहे. Because എലിയുടെയും പിന്നെ ഷൗലിന്റെയും കാലം കഴിഞ്ഞു. ഏലി ഓർ ഷൗൽ കാ സമയ ബീത് ചുക്കാ. ഇനി പണിയാതെ ദൈവം അവരെ ഇടിച്ച് കളഞ്ഞിരിക്കുന്നു. ഓർ അബ് ഉൻകോ ഐസാ ഗിരാ ദിയാ ഗയാ കി അബ് വോ പുനർനിർമ്മാൻ നഹ ഹോ സകേ. ലോക വിഷയങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഓർ സംസാര കി ബാത്തോ പർ ഹം ധ്യാൻ ദേംഗേ തോ യു എൻ ക്രിസ്ത്യൻസിനെതിരാണ്, ക്രിസ്ത്യാനിറ്റിക്കെതിരാണ്. സംയുക്ത രാജ്യ ഭീ മസിയോ കെ ഖിലാഫ് ഹോ ചുക്കാ ഹൈ. और कई बात हम खुल के नहीं बोल पाएंगे, ऐसी परिस्थिति आ रही है. अवर बिल्डिंग के अगत ഇരിക്കുന്ന ആൾക്കാരെ എല്ലാം നോക്കുന്നു. वे इमारत के अंदर रहने वाले लोगों को नहीं ढूंढ रहे. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ആലയത്തെയാണ് അവർക്ക് ഭയം. മസീഹ का देह बनने वाले उस इमारत से उनको डर है. നമ്മളാണ് ആ ശരീരം. മേ ഓർ ആപ് വോ ശരീർ ഹേ. നമ്മുടെ ശരീരമാണ് ദേവാലയം. ഹമാര ശരീർ പരമേശ്വര കാ ഭവൻ ഹേ. വി ആർ ദ ചർച്ച്. മേ ഓർ ആപ് കലീസിയ ഹേ. ഇത് ദൈവം പണിയും. ഇനെ ഇസെ പ്രഭു ബനായേഗ. ഞാൻ എൻ്റെ സഭയെ പണിയും. മേ അപ്നി കലീസിയ കോ ബനാഉംഗ. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. അതലോക്കെ ഫാട്ടക് ഉസ് പർ പ്രബൽ നഹീ ഹോംഗേ. സോ ദിസ് ഈസ് ദ സീസൺ ഐ ബിലീവ്. ഓർ മേ വിശ്വാസ് കർതാ ഹൂം കി യഹി വോ മൗസം ഹേ.
Oh, this is the time that God is building it. और यही वो समय है जहाँ पे प्रभु उस डेरे को पुनः खड़ा कर रहा है. अत ओरोरुत्तरुडेयुम हृदयम पणियुन्नतिलूडे शुद्धीकरिक्कुन्नतिलूडे देवन चेय्युम. और वह मेरे और आपके हृदय के शुद्धिकरण के द्वारा प्रभु उन बातों को करेगा. You know, I'm just telling you, Finney brother. और प्रभुदास पास फिनी से मैं कहना चाहूँ. Finney brother उन जानों के रिवाइवल प्रांतम मारन. और मैं और प्रभुदास पास फिनी हम जागृति में पागल होते हुए. जंगल के का तले की वाटर दन्या. और पागलपन सवार हो चुका हमारे लिए जागृति को लेके. अयो इतने इतने वो मीटिंग जंगल चाहिए दो. कितने कितने सभाएं हम करते हैं. इतने इतने वो कॉन्फ्रेंस अटेंड किए. कितने कितने सम्मेलनों में हमने भाग लिया. ആ ദേവദാസന്റെ കൈവപ്പ് വാങ്ങിക്കാൻ ഈ ദേവദാസന്റെ കൈവപ്പ് വാങ്ങാൻ എത്ര ക്യൂവിൽ നിന്നു. ഓർ കിത്നെ കിത്നെ ലോഗോ സേ ഹാത്ത് റക്വാ കർ പ്രാർത്ഥന കർനേ കേ ലിയേ ഹംനേ ലഗേ ലൈനോ മേ ഖഡേ രേ. എത്രയോ എത്രയോ മീറ്റിംഗുകൾ ഞങ്ങൾ ഒരുമിച്ച് മറിഞ്ഞു വീണു. ഓർ കിത്നെ കിത്നെ സഭാവ മേ മിൽക്കർ ഗരേ. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചത് ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ലേക്കിൻ ജിസേ ഹം തലാഷ് രഹേ തേ വോ ഹമേ നഹീ മില്ല. പക്ഷേ ഇപ്പോ 2021 വരുകയാ. 2021 ആനേ വാലാ ഹേ. പാൻഡമിക്കുകൾ ഇനിയും പലതും വരും. महामारियां और भी कई आने वाली है. एपिडेमिक पलतुम वरुम. कई ऐसी बीमारियां फैलने वाली है. पल देवदासम्मारुम देवदासिमारुम सभा विश्वासिगलुम एल्लाम मरिच्चेन्नु इरिक्कुम. और हो सकता कई प्रभु के दास दासियों की विश्वासियों की मृत्यु भी हो जाए. इदिन्टे इडयिल कर्ताव दाविद पुत्रन दाविदिन्टे वीण कूडारम पणियुम. और इसके मध्य में दाऊद का पुत्र दाऊद के गिरे हुए डेरे को खड़ा करेगा. ഈ കൊച്ചു കൊച്ചെ ലൊട്ടിലൊടുക്ക് വൈറസ് നമ്മൾ പേടിക്കരുത്. ഛോട്ടെ മോട്ടെ വൈറസ് സമയനായി ഡർനാ ഹേ. അവര് കാണാൻ പോവാ. വൈറസുകൾ കാണാൻ പോവാ. ആരെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഓർ വൈറസ് ദേഖനെ ജാ രഹേ കിസേ മേ ബതാഊ. ദൈവ പുത്രന്മാരെ. പരമേശ്വർ കെ പുത്രോ കോ. സൃഷ്ടി പറയും. ഓർ സൃഷ്ടി കഹേഗി. ദൈവ പുത്രനായ യേശു ദയാ പുത്രന്മാരിലുണ്ട്. परमेश्वर का पुत्र यीशु उन पुत्रों के अंदर प्रकट हो रहा है. നമ്മളെ റിവൈവൽ നമ്മളെ മാത്രമല്ല കാത്തിരിക്കുന്നത്. केवल हम ही जागृति की बाट नहीं जो रहे. മുഴുവൻ സൃഷ്ടിയും കാത്തിരിക്കയാ. सारी सृष्टि बाट जो रही है. റിവൈവൽ കാത്തിരിക്കയാ. जागृति की बाट जो रही है. ഇപ്പോ വൈറസ് കൊണ്ടാക്കിയവർ വിചാരിക്കുക ഞങ്ങൾ ജയിച്ചെന്ന്. और अभी വൈറസ് ജിനോണ്ട लेकर आए वो सोच रहे कि हम जीत गए. മുഴുവൻ ഗാലക്സിയെയും ഉണ്ടാക്കിയ കർത്താവിനെ അവർ ജയിച്ചെന്നാ വിചാരിക്കുന്നത്. ഓർ ഉനേ ലഗ് റഹാ ഹൈ കി പൂരെ സൃഷ്ടി കോ ബനാനേ വാലേ പർമേശ്വർ പർ ഉനേ ജയ പാലി ഐസാ വോ സോച് റഹേ. അവർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വർഷങ്ങളായിട്ട് ഡീപ് ടു ട്രൈ ടു ഡീപോപ്പുലേറ്റ് ദ വേൾഡ് ബൈ 2030. ഓർ സാലോ സേ വേ പ്രയാസ് കർ റഹേ ഥേ കി 2030 സേ പെഹ്ലെ പൃഥ്വി പേ ആബാദി കോ കം കർ ദിയാ ജായ്. ബട്ട് ഗോഡ് ഈസ് ബിസി പോപ്പുലേറ്റിംഗ് ഹെവൻ. लेकिन परमेश्वर स्वर्ग की आबादी को बढ़ा रहा है. कर दैवम എഴുന്നേൽക്കുമ്പോൾ. क्योंकि जब परमेश्वर उठेगा. ശത്രുക്കൾ ചിതറിപ്പോ. शत्रु तितर बितर हो जाएगा. വൈറസ് മാനവരാശിയെ അതെ തിന്നുവാൻ ഉണ്ടാക്കിയവർ തന്നെ ആ വൈറസിനാൽ ചത്തുപോ. और वायरस को जिन्होंने बनाया मनुष्य जाति का संहार करने के लिए वे स्वयं उसकी चपेट में आ जाएंगे. लेकिन परमेश्वर की कलीसिया उठ खड़ी होकर ज्योतिर्मय होगी प्रकाशमान होगी. इसलिए प्रियो हमें किसी के पीछे नहीं भागना. कॉन्फ्रेंस बहुत कॉन्फ्रेंस में हमने भाग ले लिया. कई रु वर्ष कॉन्फ्रेंस ने डालस पोई. 2 साल पहले मैं डैलस में एक सभा में गया. വളരെ പ്രശസ്തിയുള്ള പ്രവാചകന്മാർ കൂടുന്ന ഒരു പ്രൊഫറ്റിക് സമ്മിറ്റ്. और एक ऐसा सभा था जहां पे बड़े नामी गिरामी भविष्यद्वक्ता लोग जुड़े हुए थे. ഞാൻ ഒരു വലിയ മ്യൂസിക് പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടി അമേരിക്കയിൽ നിൽക്കുകയാണ്. और मैं अपने एक म्यूजिक प्रोजेक्ट को पूरा करने के लिए मैं अमेरिका में खड़ा था. रुका हुआ था. ആ പ്രോജക്റ്റ് തീർക്കാൻ എനിക്ക് $40,000 വേണം. और वो प्रोजेक्ट पूरा करने के लिए $40,000 की मुझे जरूरत थी. അപ്പോൾ എൻ്റെ ഞാൻ ഇവിടുന്ന് പോയേക്കുന്നത് $1,800 കൊണ്ടാണ്. और मैं 12 कुछ डॉलर मेरे पास में थे वो लेके मैं गया था. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. वो था कि मेरा धर्मी जन विश्वास से जिंदा रहेगा. കൈയിലുള്ള പൈസ കൊണ്ടൊന്നുമല്ല ജീവിക്കുന്നത്. हाथ में जो पैसा है उससे नहीं. ബാങ്ക് അക്കൗണ്ട് കൊണ്ടല്ല ജീവിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് से भी नहीं. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഞാൻ ഒത്തിരി പക്ഷെ ബുദ്ധിമുട്ടി. ഒരു 3 മാസം പ്രയാസപ്പെട്ടു. ആ 3 മഹീനാ മേ കാഫി സംഘർഷ് കെ ദോർ സെ ഗുസരാ. ഞാൻ ആ മീറ്റിംഗിൽ ഒരു ആശ്വാസത്തിന് വേണ്ടി പോയതാണ്. ഓർ മേ ഉസ് സഭാ മേ തസല്ലി കെ ലിയേ ഗയാ ഥാ. ഒരു സൈഫും മദാമയും എന്നെ എല്ലായിടത്തും കൊണ്ടു നടക്കുമായിരുന്നു.
और वहां पर एक विदेशी परिवार था जो मुझे सब जगह लिए चलता था। और दोनों लोग कॉन्विक्ट थे और दोनों मुजरिम लोग थे और वे कारागृह में समय बिताए हुए और वहां से रिहा हुए लोग थे। मदामा ഒരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു और वो जो स्त्री थी वो जो ड्रग्स के व्यवसाय में थी। അവര് 25 വർഷം ഡ്രഗ് പെഡ്ലർ ആയിരുന്നു और 25 साल तक वो लेनदेन उसमें करते थे ड्रग्स के नशे में। എന്നാൽ ഒരു ദിവസം യേശു ആ അവരുടെ സെല്ലിനകത്ത് വന്നു। लेकिन एक दिन यीशु मसीह उनके उस कारागृह के कमरे के अंदर आ गया। അവരുടെ കംപ്ലീറ്റ് ലൈഫ് ചേഞ്ച് ആയി। उनका जीवन वहां बदल गया। ഒരൊറ്റ ദിവസം കൊണ്ട് एक ही रात में അവർ മാറിപോയി। वो बदल गए। അവർ കല്യാണം കഴിച്ചു। उनका विवाह हुआ। ഈ ക്രിമിനൽ ആയിരുന്ന മനുഷ്യനെ और ये व्यक्ति वो भी मुजरिम था। അദ്ദേഹം ഒരാളെ കൊന്നിട്ടുണ്ട്। उन्होंने उसने एक व्यक्ति को मारा था। അയാൾ ഒത്തിരി ചേഞ്ച് ആയി। वो भी बदल गया। ഈ മനുഷ്യനാണ് എന്നെ കൊണ്ടുവന്ന എല്ലാർക്കും। और ये व्यक्ति मुझे हर जगह लेके जा रहे थे। ई मनुष्य ने वैसे पैनक्रियास कैंसर फोर्थ स्टेज आ और उसको पैनक्रियास कैंसर चौथे चरण में था। ഞാനി ഇദ്ദേഹത്തെ കൊണ്ട് പോയിരിക്കുകയാണ് ഈ കോൺഫറൻസിൽ। मैं इसको लेकर इस सभा में गया हूं। 80 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാചകന്മാർ വന്നു പ്രവചിച്ചു। और 80 राज्यों से आए हुए नबी लोग भविष्यद्वक्ता लोग भविष्यवाणी कर रहे हैं। 15 മിനിറ്റ് രാവിലെ 9 മണിക്ക് തുടങ്ങുന്ന മീറ്റിംഗ് രാത്രി 9:30 വരെ ഉണ്ട്। और सुबह 9 बजे से रात को 9:30 बजे तक लगातार सभाएं चलती है। और कई नबियों ने कई बातें की लेकिन एक भी बात ने मेरी आत्मा को स्पर्श नहीं किया। मेरा हृदय टूटा, मैं बहुत रोया। मैंने कहा प्रभु मुझे आपका स्पर्श चाहिए ही चाहिए। അങ്ങനെ ഞാൻ അവസാനത്തെ ദിവസം ഞാൻ സ്റ്റേജിന്റെ മുമ്പിൽ കൂടെ നടക്കുമ്പോൾ और आखिरी दिन जब मैं स्टेज के आसपास घूम रहा था പെട്ടെന്ന് സിൻഡി ജേക്കബ്സ് എന്ന പ്രൊഫറ്റസ് और अचानक സിൻഡി ജേക്കബ്സ് നാം കേ പ്രഭു കി ദാസി എന്നെ പെട്ടെന്ന് കൈ നീട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു और मेरे ओर इशारा करके बोला इधर आओ। അവർ പെട്ടെന്ന് തലയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു और मेरे सिर पे हाथ रख के कहा നിന്റെ എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു तेरे सारे द्वार बंद है But ഞാൻ നിനക്കായി ഒരു പുതിയ വാതിൽ തുറക്കും। लेकिन मैं तेरे लिए एक नया द्वार खोल रहा हूं। എനിക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചു। मेरे लिए उन्होंने प्रार्थना किया। ഞാൻ സ്ലൈനായി മറിഞ്ഞു വീണു। मैं नीचे गिर गया। പക്ഷേ ഞാൻ താഴെ വീണിട്ട് ഞാൻ എഴുന്നേറ്റ് കർത്താവിനോട് പറഞ്ഞു। मैं नीचे गिरा वापस खड़ा होकर प्रभु से बोला। കർത്താവ് ഇതൊന്നും പോരാ। मैंने कहा प्रभु ये काफी नहीं है। എനിക്ക് നിന്നെ കിട്ടിയേ പറ്റൂ। मुझे तुझे तेरी जरूरत है। അങ്ങനെ ഞാൻ എന്റെ സീറ്റിലേക്ക് മടങ്ങി പോയി ഞാൻ അവിടെ വിലപിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാപസ് ആകർ മേരി സീറ്റ് പെ ബാറ്റ്കർ ജബ് മേ റോ റഹാ ഥാ ആ ദൈവദാസിക്ക് ദൈവനിയോഗം കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു കാര്യം പറഞ്ഞു ആർ ഉസ് പ്രഭു കി ദാസി കോ പർമേശ്വർ നെ പ്രേരിത് കിയാ ഔർ ഉന്നോനെ എക് ബാത് ബോലി സൗത്ത് കൊറിയൻസ് ഉണ്ടെങ്കിൽ ഓടി ഫ്രണ്ടിലേക്ക് വാ കി കോ ദക്ഷിണി കൊറിയ വാലാ ഹൈ തോ ദോഡ് കർ ആഗേ ആയി ബോലാ ഒരു ഏഴ് പേർ ഓടി സ്റ്റേജിലേക്ക് കയറി സാത് ലോഗ് ദോഡ് കർ സ്റ്റേജ് പേ ചഡ് ഗയേ അവരോട് പറഞ്ഞു നിങ്ങൾ നോർത്ത് കൊറിയയ്ക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഉനോനക്ക് അഭി തും നോർത്ത് കൊറിയ കേ ലോഗോ കേ ലിയെ പ്രാർത്ഥന കരോയോ ബോലാ ഒന്ന് തൊട്ടപ്പോൾ മറിഞ്ഞു വീണ വണ അനുഭവമല്ല ഓർ ഏക ബാർ ചൂനേ പേ നീചേ ഗിർനേ വാല അനുഭവ നഹി ഹോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു യേശു അവിടെ പ്രത്യക്ഷപ്പെട്ടു ഉസ് പൂരേ ഹോൾ കേ അന്ദർ ഭരാ ഹുവാ ഏക യേശു വഹാ പ്രകട് ഹുവാ എല്ലാ കണ്ണുകളും നനഞ്ഞു സാരി ആഖേ നം ഹോ ഗയി എനിക്ക് എൻ്റെ കർത്താവിനെ കിട്ടി मुझे मेरा प्रभु मिल गया എനിക്ക് പെട്ടെന്ന് വലിയ അത്ഭുതങ്ങൾ സാമ്പത്തികമായിട്ട് രണ്ട് ഒരാഴ്ചയ്ക്കകത്ത് സംഭവിച്ചു एक सप्ताह में मेरे जीवन के अंदर कई रास्ते खुल गए 40000 ഡോളർ എൻ്റെ കയ്യിൽ വന്നു 40000 ഡോളർ मेरे पास में आ गए ആരോടും ചോദിച്ചു നടന്നൊന്നുമില്ല मैं किसी से मांगता हुआ नहीं फिरा ദൈവം ഒരാളുടെ അടുക്കൽ കൊണ്ടുപോയി പരമേശ്വരൻ मुझे एक व्यक्ति के पास ले गया ആ വ്യക്തി ആ സൈപ്പ് ഒറ്റ ചെക്ക് എഴുതി और उस व्यक्ति ने एक चेक लिख दिया ആദ്യം 10000 ന്റെ ചെക്ക് എഴുതി പഹലെ 10000 കാ ലിഖാ പിന്നെ താൻ അന്വേഷിച്ചു ഞാൻ ചെയ്യുന്ന വർക്ക് തീർന്നോ ഇല്ലയോ ഫിർ ഉന്നോനെ ബതാ റഹാ ഹൈ കി മേ ജോ കാര്യ കരാ തോ കാര്യ പൂരാ ഹുവാ കി നഹീ ഹുവാ വീണ്ടും അത് ചെയ്യാൻ തയ്യായി ഓർ ഫിർ ഉസ്നെ മദദ് കിയാ സോ ഗോഡ് ഈസ് ഏബിൾ പരമേശ്വർ സാമർത്ഥി ഹൈ ഗോഡ് ഈസ് റീബിൽഡിംഗ് ദ ഫാലൻ ടെന്റ് ഓഫ് ഡേവിഡ് ഓർ പരമേശ്വർ ദൗദ് കേ ടൂട്ടേ ഹുവേ ഡേരെ കോ പുനർനിർമ്മാണ കർ റഹാ ഹൈ പക്ഷേ എങ്ങനെയാണ് അത് പണിയുന്നതെന്നാ പറഞ്ഞുകൊണ്ട് വന്നേ लेकिन कैसे वो बना रहा है हम वो सीख रहे थे हृदय नुरुगिया प्रार्थना
ഹൃദയ ടൂട്ടെ ഹുവെ ഹൃദയ സൂട്ടനെ വാലി പ്രാർത്ഥന ഇപ്പോഴത്തെ പാസ്റ്റർമാരെല്ലാം ഈ വർഷം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ദൈവമേ സഹായവും എങ്ങനെയെങ്കിലും ഒന്ന് തുടങ്ങണേ और इस साल भर लोग प्रार्थना कर रहे थे प्रभु जैसे जैसे करके रविवार की आराधना वापस चालू हो जाए लेकिन पिता परमेश्वर के हृदय में एक ही प्रार्थना है मेरा पुत्र जब उठ खड़ा होकर अपनी कलीसिया को बनाएगा तब और उसका शरीर बनने की इच्छा रखने वाले कितने हैं जिनका हृदय टूटा हुआ राजमोहन पास्टर क्रिटिकल क्वेश्चन और पास्टर राजमोहन ने एक बहुत ही महत्वपूर्ण सवाल पूछा है एंड आई एम आस्किंग आर वी अवेलेबल लेकिन मेरा सवाल है क्या हम उपलब्ध है टू बी ब्रोकन टूटने के लिए क्या हम तैयार है ആ ബ്രോക്കണായ ദാവീദാണ് 22-ാം സങ്കീർത്തനം എഴുതിയത് ഓർ വഹി ടൂട്ടാ ഹുവാ ദാവൂദ് ഭജൻ 22 ലിഖ്താ ഹൈ അതിനകത്ത് യേശുവിന്റെ ക്രൂശീകരണം വിവരിച്ച പോലെ ഒറ്റ പ്രവാചകനും വിവരിക്കാൻ പറ്റില്ല ഓർ ഉസ്മേ യേശു മസീഹ്കെ ക്രൂശീകരൺ കാ ജിസ് പ്രകാർ സേ ഉസ്നേ വ്യാഖ്യാ കീ ഹൈ ഉസ് ഗഹറായി മേ കോയി അന്യ നബി നഹീ കർ പായാ 22-ാം സങ്കീർത്തനം അങ്ങനെ വായിച്ചിട്ടില്ലാത്തവർ ഇന്ന് പോയി ഒന്ന് വായിച്ചു നോക്കണം ഉറങ്ങുന്ന ഓർ യദി ആപ്നെ സഹീ ഢംഗ് സേ ഭജൻ 22 നഹീ പഠാ താ ആജ് ഭജൻ സഹിത 22 ആപ് ആരാം സേ പഠ്നാ ദാവീദിനെ കൊടുത്ത ദൈവത്തിന്റെ വെളിപ്പാട് കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും ദാവൂദ് കോ പ്രഭു നേ ദിയാ ഹുവാ വോ പ്രകാശൻ പാ ദേഖ്കർ ഹം ഭോചകേ രഹ് ജായേംഗേ മത്തായി യോഹന്നാനും മാർക്കോസും ലൂക്കോസും എഴുതിയത് അത് രക്തചുരുക്കമായി 22-ാം സങ്കീർത്തനത്തിൽ ഉണ്ട് मत्ती मरकुस लूका योहन्ना ने जो देखा जो लिखा उसका सार भजन 22 में हम पाते हैं आ दाविदിന്റെ വീണ കൂടാരം പണിയുവാനി യേശു എഴുന്നേൽക്കുകയാണ് और उस दाऊद के गिरे हुए डेरे को पुनर्स्थापित करने के लिए यीशु मसीह उठ खड़ा होता है बिल्डिंग മാത്രം പണിയാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ബിൽഡറെ ഒന്ന് ശ്രദ്ധിക്കൂ और इमारत बनाने के इच्छुक लोग इस निर्माणकर्ता की ओर जरा आप ध्यान देना। He is only building his church. वह अपनी मंडली को बना रहा है। दाऊद के वीणा कूड़ा है। दाऊद के गिरा हुआ डेरा। God bless you. प्रभु आपको आशीष देने पर। आप पहला करुणा महीने उन बड़ा समय उन दो। ये और बड़े म्यूजिशियंस उन्हें इलाज तो उन्हें। ट्रैक उन्हें इलाज। ट्रैक किलिंग किलिंग कोई पहले वॉइस मात्र मधी। എല്ലാരും പലരും ആവശ്യപ്പെടുന്നുണ്ട് ആ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടി കരുണാമയനേ അടിയനീ പൊടിയാണെന്നോർത്തിടണമേ അലറുന്നീയാഴിയ എൻ പ്രാണനെ അണയാതെ ഇന്നോ നീ കാത്തിടണമേ നിന്ദയെന്നും ജീവനാണേ എൻ ഭയമെല്ലാം മാഞ്ഞു പോയേ നീ അടിച്ചാലും മാർദ്രമാണേ യേശുവേ കരുണാമയനെ യേശുവേ കരുണാമയനെ പ്രൈസ് ദി ലോർഡ് ആമേൻ താങ്ക്യൂ സോ മച്ച് ഒരു ചോദ്യം ജോബി ടൈറ്റസ് ചോദിച്ചിട്ടുണ്ട് പാസ്റ്റർ ജോബി ടൈറ്റസ് അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാമോ പാസ്റ്റർ സി യു ആർ സ്റ്റാൻഡിംഗ് ഇൻ ദി മിഡ്സ്റ്റ് ഓഫ് എ ജനറേഷൻ വേർ മെനി സിംഗേഴ്സ് ഹാവ് ഫാളൻ ഡ്യൂ ടു ഫെയിം പ്രൈഡ് ആൻഡ് സോ മെനി തിങ്സ് വാട്ട് ഈസ് ദി അഡ്വൈസ് ദാറ്റ് യു ഹാവ് ടു ദാറ്റ് ജനറേഷൻ to a generation that should stand still in the coming days for Christ aur prabhu das pastor jobi ki or se sawal hai
आज हम बहुत तेरे ऐसे संगीतकों को, ऐसे आराधकों को हम देखते हैं जो घमंड और अन्य बातों के अंदर उस चूर में, उस प्रसिद्धि की चाहत में वे जीवन में पराजित हो गए। ऐसे जवानों के लिए, ऐसे आराधकों के लिए आपकी ओर से सलाह क्या है? हमारा डेफिनेशन ऑफ सक्सेस मारना, सफलता की हमारी जो परिभाषा है वो बदलना जरूरी है। बिल्डिंग, बड़ी इमारत, वाहन, बड़ी बड़ी गाड़िया, यात्रा, बहुत सफर। और कई ऐसे जवान लोगों के संदेश को मैंने सुना है, उनकी बातचीत को ध्यान देता। I'm talking about young ministers. और विशेष जवान सेवकों की बात कर रहा हूँ मैं। संसारिक्कुम्बोल अवर परयुम, जब वो कहते समय बोलते हैं, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോയപ്പോൾ 45 മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു, അല്ല മീറ്റിംഗിൽ പ്രസംഗിച്ചു। पिछली बार जब मैं दुबई में गया था तो 45 सभाओं में मैंने प्रचार किया। ഞാൻ അടുത്ത ആഴ്ച ഒന്നും കൂടി പോകാനിട്ടിരിക്കയാ, अगले सप्ताह एक और बार मैं जाने जा रहा हूं। ഇപ്രാവശ്യം ഒരു 55 എണ്ണമെങ്കിലും പിടിക്കണം, इस बार कम से कम 55 सभाओं को तो मैं पकड़ूं। അപ്പ മറ്റേ ആളോട് ഞാൻ കുവൈറ്റിൽ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ। दूसरा के कहा मैं कुवैत से भी आया ही हूं। कार ഒന്ന് മാറണമായിരുന്നു, नई गाड़ी लेनी है। കർത്താവ് സഹായിച്ച കാർ മാറി, प्रभु ने मदद की, नई गाड़ी ले ली। ഇപ്പ വീട് വെക്കണം, अब घर बनाना है। അപ്പ ഞാൻ എലീഷ ഗേഹസിയോട് പറഞ്ഞു തുറക്കുക। ऐसे समय में एलिशा ने जो गहसी को बोला था वो मैं याद करता हूँ। ഇപ്പോഴാണോ ഇതൊക്കെ അന്വേഷിക്കാൻ സമയം? क्या अभी इन बातों के पीछे जाने का समय है? വീട് വെക്കുന്നത് തെറ്റല്ല, घर बनाना गलत नहीं है। വീട്ടുകാരെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്, घर वालों की चिंता भी हमें ही करना है। നമ്മുടെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം, हमारे बच्चों को अच्छी रीति से पढ़ाना है। അവരെ ഏറ്റവും നല്ല ഡ്രസ് ഇടണം, अच्छे वस्त्र उनको देने हैं। ഏറ്റവും നല്ല ഡ്രസ് ഇടണം, अच्छा वस्त्र देना है। ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കണം, उनको पढ़ाई भी अच्छी करवाना है। അവർക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യണം, और जो कुछ चाहिए वो सब हमें देना है। और सेवकाई है, दुखी उठाना पड़ेगा जीवन भर, ऐसा कहना गलत विचारधारा, वो बोध विचारधारा है। नमक कष्ट प्रयास और संसार में क्लेश है, समस्या है, जरूर है। यीशु कष्टम यीशु ने कहा संसार में तुम्हें क्लेश है, बट ग्लोरी इन मी, लेकिन मुझ में तुमको महिमा है। I am with you. मैं तुम्हारे संग हूं। अब इत बहलम पिടിച്ച ഒരുപാട് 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 മീറ്റിംഗ്സ്, और आज लोग मीटिंगों की उधेड़बुन में है, दौड़ाभागी कर रहे हैं। ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയാം, मैं आपसे एक सच्चाई बोलूं, ഞാൻ 100 വളരെ വലിയ 10,000 लोगों की भीड़ जमा होती थी, ऐसे बड़े बड़े संगीत समारोह मैंने किए, मिस इंडिया टाइप कॉन्फ्रेंस, मिस केरला, you know, അങ്ങനെ തുടങ്ങി, പിന്നെ വലിയ റോക്ക് കോൺസേർട്ടുകൾ, 50,000 പേരൊക്കെ വരുന്ന കോൺസേർട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്। और कई ऐसे कॉन्सर्ट जिसमें मिस केरला, मिस इंडिया, इस प्रकार के 50,000 तक लोग इकट्ठा होते हैं, ऐसे सभाओं को मैंने किया है। അത്രയും വലിയ എത്ര മീറ്റിംഗ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ, और ऐसे कितनी कितनी बड़ी सभाओं को आपने आयोजित किया यदि कोई मुझे पूछे तो, കഴിഞ്ഞ 20 വർഷത്തിന്റെ ഇടയിൽ, पिछले 20 साल में 3-4 എണ്ണമേ ഉള്ളൂ, 3-4 ही है। Am I successful? क्या मैं सफल हूँ? If I am glorying in Christ, यदि मैं मसीह में घमंड करता हूँ, मसीह में मेरी महिमा है, तो इनकी लोगतिन्दे सक्सेस इन्दे मेजरिंग स्केल अल्ला, मुझे इस संसार की सफलता का मापदंड नहीं चाहिए। अल्पन जेना होती, थोड़ा करना काफी है। अद देवत्वने प्रसादम उल्लदो, और जो प्रभु को प्रसन्न कर सके, देवजनतन अनुग्रह आए दो, और प्रभु के लोगों के लिए आशीष का कारण बने, ചെയ്യാനായിട്ട് നമുക്ക് വിനയം വേണം, വോ കർനേ കേ ലേ ഹമാരേ അന്ദർ ദീൻത ഹോനാ നമ്രത ഹോനാ ഹൈ, ജടമോഹൻ ഗൺമോഹൻ ജീവനത്തിന്റെ പ്രതാപം, ആർ ജോ ഹൈ ആഖോ കി അഭിലാഷ ജീവികാ കാ ഗമണ്ഡ ശരീർ കി അഭിലാഷ, ഇതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതെങ്കിൽ, യദി ഹമാരാ ധ്യാൻ ഇൻ ബാതോ പേ ഹൈ തോ നമുക്ക് മിനിസ്ട്രിയിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ഹം സേവാ മേ ജാദാ നഹി ചൽ പായേംഗേ, നമുക്ക് റിജക്ഷനും ഇതെല്ലാം നമ്മളെ കീപ്പ് ചെയ്യും, നമ്മളെ ബ്രോക്കൺ ആക്കി നിർത്തും।
और हमारे जीवन में तिरस्कृत ये सब चीजें हमें तोड़ती है। और जिस सेवा में मैं जुड़ा हुआ था उसमें शायद सबसे कम सेवा मैंने की उस सेवकाई के उस संस्था के अंदर। But that keeps my heart broken, not bitter. और वह मेरे हृदय को तोड़ता है, कड़वाहट नहीं लेकिन प्रभु के सामने टूटा हुआ हृदय रहता है। कैपाएं वेरके परिचय കളയാനായിട്ട് നമുക്ക് ഹൃദയമുറുക്കം വരാൻ ഈ സാഹചര്യങ്ങൾ സഹായിക്കും। और कड़वी जड़ों को उखाड़ फेंकने के लिए परिस्थितियों में जब हमारा हृदय टूटता है आसान हो जाता है। यंग मिनिस्टर्स हम प्रासंगिकന്മാരും അതുപോലെ വർഷിപ്പ് ലീഡേഴ്സും സിംഗേഴ്സും എല്ലാം when we try to portray ourselves और जब भी कोई जवान आराधक या प्रचारक अपने आप को वो ज्यादा दिखाने की कोशिश करता है तो യേശുവിനെ വരച്ചു കാണിക്കാൻ നമ്മൾ പറ്റാതെ വരും। यदि आप अपने आप को बड़ा चढ़ाकर बताओगे आप ईशु को प्रकट नहीं कर पाओगे। ശിശ്രൂഷ ജയിക്കാൻ കുറേ ഐറ്റംസ് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? और सेवकाई में सफलता पाने के लिए ऐसे कई बातों को तुरुप के पत्ते के रूप में आप इस्तेमाल करते हो? ഐറ്റംസ് ഒന്ന് തൊട്ടു പോയേക്കരുത്। और उनको कोई छूना मत। और मैंने वो पहले बताया था कि जो मंच जो है और जो गीतों का जो क्रम है इस प्रकार की सूची ये सब बना के लेके चलना। मैं एक बार जब मस्कट गया था आदित्य दोसम साक्ष्यम मात्रम परंजु पहले दिन मैंने अपनी गवाही बोली आराधिक्यान पाठ पाड़ी आराधना के लिए गीत गाया। जिस प्रभु के दास ने मुझे बुलाया था उनको पसंद नहीं आया। नल्ला रिजल्ट आयरन अच्छा परिणाम था। ऑल्टर कॉल एक बार वेरे सुविशेष वेरे लेकिन स्नान तो नहीं वेल्ला मुंबोट वाला। और ऑल्टर कॉल में कई लोगों ने सेवकाई के लिए बपतिस्मा लेने के लिए आगे आए। देवदासन परंतु ये न वचन वन्नो प्रसंग चिल्ला। लेकिन उस प्रभु के दास ने बोला कि आज कोई वचन प्रचार नहीं हुआ। अदोंड नाले प्रसंग चिरिकना। कल प्रचार करना ही पड़ेगा आपको। यहाँ पर झेरी एंड वर्ण मैंने कहा ठीक है। और मैं प्रचार सब तैयार करके सूची लेके खड़ा हूँ। मैंने बाइबल खोला। मैंने बोला आज का संदेश नमक और हम यूं बोलते ही उत्पत्ति पुस्तकम अध्याय पवित्र आत्मा ने मेरे अंदर बोला उत्पत्ति 22 खोल। കർത്താവേ ഭാഗ്യത്തിന് അവിടെ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെ യാഗം ഉണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു। അബ്രഹാം ഓർ ഇസഹാക്കിനെ ബാരെ മേ വോ അധ്യായ മേ ഇത്ന ധ്യാൻ താ ഇസ്ലേ ബച്ച് ഗയാ മേ ഇനി ഇപ്പോൾ കുറിപ്പ് രക്ഷയില്ല। അബ് ജോ മേ ലിഖ് കേ ലായാ താ വോ തോ കാം ആനേ വാലാ നഹീ ഹൈ। എൻ്റെ ജംഗിനകത്ത് യേശു കുറിക്കണം। അബ് യേശു മുജേ ബതായേഗാ തോ ഹീ മേ ബോൽ പാഉംഗാ। അല്ലെ പാസ്റ്റർ പറയും അയ്യോ ഇന്ന് ശരിയായില്ല। നഹീ തോ പാദ്രി സാബ് ബോലേംഗേ ആജ് ഭീ സന്ദേശ് ഗഡ്ബഡ് ഗയാ। तुमको बुला के कोई फायदा नहीं वही बोलेंगे। और मैं उस वचन को पढ़कर मैंने आरंभ किया। ഞാനിങ്ങനെ തുടങ്ങി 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 പെട്ടെന്ന് ദൈവ സാന്നിധ്യം ഒരു ഒരു സ്പെസിഫിക് പോയിന്റിൽ വന്നപ്പോൾ और जब मैं पढ़ के आगे के एक एक बिंदु पे पवित्रात्मा की सामर्थ्य उतर आई। ദൈവാത്മാവ് ഒരു കാര്യം വെളിപ്പെടുത്തി। പ്രഭു നേ ഏക ബാത് പ്രകട് കിയാ। അത് അപ്പനായ അബ്രഹാം പിതാ അബ്രഹാം ആ കത്തി എടുക്കുന്ന നേരത്തെ ആ ജബ് ഉസ്നെ വോ ചുറാ ലിയാ പെട്ടെന്ന് ഒരു വെളിപ്പാട് ഉണ്ടായി। തുരന്ത് ഏക പ്രകാശൻ ഹുവാ। ദൈവത്തിന്റെ ആത്മാവ് പിതാക്കന്മാരോട് ചോദിച്ചു। പരമേശ്വരൻ കേ ആത്മാ നേ പിതാവോ സേ പൂച്ചാ। ഒരു ഹാർട്ട് പിയർസിംഗ് ക്വസ്റ്റ്യൻ ഏക ഐസാ പ്രശ്ന ജോ ഹൃദയോ കോ ഛേദ് ദേഗാ। കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായപ്പോൾ പരിവാർ മേ ജബ് സമസ്യായ ആയി എന്റെ ഭാഗത്ത് ന്യായമായിരുന്നെങ്കിലും തേരെ ഭാഗ് മേ തൂ സഹി താ ഫിർ ഭീ നിനക്ക് കോപം വന്നതുകൊണ്ട് തുജെ ഗുസ്സ ആനേ കേ കാരൺ നിന്റെ കുഞ്ഞുങ്ങളെ തേരെ ബച്ചോ കോ ഈ കത്തി എടുത്ത് കുത്തിയതുപോലെ ജിസ് പ്രകാർ സേ യേ ചുറാ ലേക്കർ ഭേദാ വേസ് നീ അവരെ മുറിച്ചെങ്കിൽ തൂനെ യദി ഉനെ ചോട് പഹുചായി ഹേ തോ ഹോളി സ്പിരിറ്റ് ഷെഡ് സ്റ്റാൻഡ് അപ്പ് പവിത്ര ആത്മാ കേതാ തൂ ഖഡാ ഹോ ജാ। പ്രൈസ് ദി ലോർഡ്। प्रसंग कुरुपिन इसे जेया पटतिला। और प्रचार पहले से जो तैयार लेके आता वो ये नहीं कर सकता था। प्रसिद्ध अपने हृदय तिल परिशुद्ध आत्मा वो कुरिक्यम बोल।
लेकिन हमारे हृदय में जब पवित्र आत्मा किसी बात को चिन्हित करता है, वे पिता लोग जिन्होंने बच्चों को चोट पहुंचाई है, अपने शब्दों के द्वारा, अपनी बोली के द्वारा, गुस्से के द्वारा, तिरस्करण के बातों के द्वारा, जब वे सब खड़े हुए तब मैंने कहा आपके बच्चे अगर यहाँ है तो उनको बुलाओ, यूं बोला। मक्कल ओड़ी अवरे अड़त्त वन्नु, बच्चे दौड़ के उनके पास में आए, अवरे कण्णुकळिलेक्क नोक्कान परंजु, उनकी आंखों की ओर उन्होंने देखा, एन्निट्ट ओन्नु ओरु क्षमा परयान परंजु, और बोला कि क्षमा मांगो, यूं बोला, अवरे क्षमा परंजु, उन्होंने क्षमा मांगी, सकल कण्णुकळ ननंजु, सारी आंखें नम हो गई, सान्निध्यम वन्नु निरंजु निन्न ओरु हॉल, प्रभु की उपस्थिति से वो हॉल भर गया। हमारे हाथ में ऐसी बड़ी सूचियां हैं, गायन गानों की लिस्ट है, ये सब कार्यक्रम लेकर हम चढ़ते हैं। Let's look at Jesus. लेकिन अभी यीशु को देखो। Let's refocus our lives on him. हमारा जीवन यीशु पर हम केंद्रित करें। अयो ഞാൻ ഒത്തിരി ഫോക്കസ് ചെയ്തു ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നല്ല പറഞ്ഞുകൊണ്ടിരുന്നത് मैं ये नहीं कह रहा कि मैं बहुत परफेक्ट हूँ, बहुत सही हूँ, मैं ये नहीं कह रहा। इम्परफेक्टम इनकम्प्लीटम आया ज्ञान और असिद्ध और अपरिपक्व मैं। The author and finisher of faith ने नोकुंबोल। जब मैं विश्वास के रचयिता और उसके पूर्तिकर्ता को जब मैं देखता हूँ, अवन इन्ने पणियम कुरव वह मुझे बनाता है, वह मुझे नया स्थापित करता है। അതുകൊണ്ട് ജയിക്കാൻ ശുശ്രൂഷയിൽ ജയിക്കാൻ ജഡത്തിൽ നിന്നുള്ള ടൂൾസ് എടുക്കരുത്। इसीलिए सेवकाई में जय पाने के लिए शरीर की बातों पर आप घमंड न करें, उनका इस्तेमाल न करें। एक सेवकाई में जय पाने के लिए मानसिक तौर पे आप चीजों का इस्तेमाल न कीजिए। नमक ये पलिड़ अद्भुत कहियाद यीशु कई स्थानों में चमत्कार नहीं कर पाया, हम वचन में पाते हैं। और यीशु ने तुरंत वहां कुछ करने का प्रयास भी नहीं किया, वो वहां से निकल गए। और यदि हम होते तो कुछ ना कुछ वहां पर करके, इधर उधर बात करके ही हम वहां से निकलते। ജയിക്കുന്നത് ജയിപ്പിക്കുന്നവൻ വന്ന യുദ്ധം ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ജയിക്കുന്നുള്ളൂ। പ്രിയോ ജബ് ജയ ദിലാനേ വാല ആകർ ഹമാരെ ലിയെ യുദ്ധ കരേഗാ തഭി ഹം ജയ പാതേ ഹൈ। അല്ലെങ്കിൽ നമ്മൾ വെറും പരാജയമാണ് നമുക്ക് സമ്മതിച്ചാൽ മതി। നഹീ തോ ആപ് പരാജിത തോ ആപ്കോ മാൻ ലേനാ ഹൈ। പിന്നെ നമ്മൾ വിശുശ്രൂഷയിൽ നൗട്ടാകത്തില്ല। ഹം സേവകായി സേ ബഹർ നഹീ ജായേംഗേ। നാം നമ്മെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി। ഹമേ തോഡാ ധ്യാൻ ദേനാ പഡേഗാ അപ്നെ ആപ് പർ। നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്ന യേശുവിനെ പോലെ ആകാൻ ആരാധിക്കുന്നു। और जब हम आराधना करते यीशु के समान होने के लिए आराधना कर रहे हैं। യേശുവിനെ നോക്കുമ്പോൾ जब हम यीशु को देखते हैं। നാം യേശുവിനെ പോലെ അല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ। हम ये समझ जाते हैं कि हम यीशु के समान नहीं हैं अभी। വീണ്ടും സാത്താനോട് എതിർത്തുനിന്ന്। फिर शैतान का सामना करके। വീണ്ടും യെസ് ഹല്ലേലൂയ വീണ്ടും നമ്മൾ ദൈവത്തിനെ സമർപ്പിക്കുമ്പോൾ। फिर हम अपने जीवन को वापस जब हम सौंपते हैं। या അത് ജയമായി തീരും। वहां पर विजय होती है। നമ്മുടെ ഈ ഗ്രൂപ്പ് ഒത്തിരി അന്യഭാഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഗ്രൂപ്പ് ആയതുകൊണ്ട് പറയുക ഒരു മർമ്മം। चूंकि हमारा ये जो ग्रुप है अन्य भाषा में अधिक समय व्यतीत करते, इसलिए एक भेद की बात मैं बोलूं। अन्य भाषा പറയുന്നതുകൊണ്ട് ആത്മീയ വർദ്ധനവ് ഉണ്ടാകുന്നെങ്കിൽ നീ പറഞ്ഞ അന്യ ഭാഷ പരിശുദ്ധ ആത്മാവ് തന്നതിനനുസരിച്ച് സംസാരിച്ചതുകൊണ്ടാണ്। और अन्य भाषा आप बोलते समय यदि आपकी आत्मिक अभिवृद्धि हो रही है, उसका अर्थ आप वो अन्य भाषा बोल रहे जो पवित्र आत्मा आपको दे रहा है। അത് മനുഷ്യം ഇപ്പൊ ഞാൻ പറയാറുണ്ട്, പല പാട്ടുകൾ പാടുമ്പോ ഞാൻ പറയും ഇത് മാനുഷിക ഭാഷയിൽ ലോകത്തിൽ പാടിയാൽ ഇത് തീരത്തില്ല, അതുകൊണ്ട് ആ ട്യൂണ് അന്യ ഭാഷയിൽ അങ്ങ് പാടും। और कई ऐसे गीत है जिसको मैं बोलता हूँ कि मानसिक रीति से गाया जाए तो वो गीत समाप्त नहीं होगा, इसलिए मैं अन्य भाषा में गा लेता हूँ। अन्य भाषा नाविल वरुम। और जब हम अन्य भाषा में गीत गाते हैं तो परमेश्वर की भाषा हमारी जुबान में आती है। अब ദൈവത്തിന്റെ ഭാഷ നമ്മുടെ അകത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിന് അത് മനസ്സിലാകും। और जब परमेश्वर की भाषा हमारे भीतर आती है तो हमारा मन उसे पहचान जाता है। അത് നമ്മെ വലിയ രൂപാന്തരത്തിലേക്ക് നയിക്കും। और वह हमें बड़े रूपांतरण के लिए चलता है। പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക। लेकिन आपको विशेष ध्यान देना है। എനിക്ക് 40 വർഷമായിട്ട് പെന്തക്കോസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട്। लगभग 40 साल से मुझे पेंतेकोस्ट अनुभव है।
അപ്പൊ ഇപ്പോൾ പണ്ടത്തെ 40 വർഷം മുമ്പ് ഒരു പ്രവാചകൻ സംസാരിച്ചു കൊണ്ടിരുന്ന അന്യഭാഷ ഉദാഹരണത്തിന് ഇങ്ങനെയായിരുന്നെങ്കിൽ വിചാരിക്കാം, ചഞ്ചര ബന്ധുര ഗർക്കൂട വന്തര വർക്കട കുട്ടൂട വത്തിര വിത്തി. ഓക്കെ, 40 साल पहले चालीस साल पहले मान लीजिए इस प्रकार से एक व्यक्ति अन्य भाषा बोलता था तो और मान लीजिए आज भी वही शब्दों को दोहरा रहा है तो 100% व्यक्ति पढ़े मानसिक अवस्था मैं 100% कहूँ कि वो जो पहले अन्य भाषा बोल रहा था आज भी वही शब्दों को इस्तेमाल कर रहा है तो वो उसी पुरानी अवस्था में ही है. ഒരു മാറ്റവും പുള്ളിക്ക് വന്നിട്ടില്ല. ഉസ്മേ കോയി ബദലാവ് നഹീ ആയാ ഹൈ. ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന അന്യഭാഷയുണ്ട്. ഓർ കുച്ച് അന്യഭാഷ ജോ ആപ്കെ മസ്തിഷ്ക് സേ ആപ് യാദാശ് സേ ബോൽതേ ഹൈ. നോ ക്ലിംഗ് ഓൺ ടു ജീസസ്. ലേക്കിൻ ആപ് യീശു പർ ലഗ് ജായേ. ഹോളി സ്പിരിറ്റ് വിൽ ഗിവ് യു സംതിങ് ന്യൂ. പവിത്ര ആത്മ ആപ്കോ കുച്ച് നയാ ദേഗാ. You will speak a new language. ആപ് ഏക് നയീ ഭാഷ ബോലെംഗേ. ആ ഭാഷ നിന്റെ മനസ്സിനെ മനസ്സിലാവും. और वह भाषा आपका मन समझ जाएगा. அது നിന്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരും. വ ആപ്കേ ബുദ്ധി മേ പ്രകട ഹോ ജായേഗാ. ആത്മാവിന്റെ ഫലം കായ്ക്കാനിടയാകും. और उसके द्वारा आत्मा का फल आपके जीवन में प्रकट होगा. രൂപാന്തരം ഉണ്ടാകും. एक रूपांतरण होगा. നമുക്ക് ഒരു രൂപാന്തരം ഉണ്ടാവുന്നില്ലെങ്കിൽ. यदि हमारे अंदर वो बदलाव नहीं हो रहा तो. 40 വർഷം അന്യഭാഷ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. 40 साल അന്യഭാഷ बोलने से कोई मतलब नहीं. വൃക്ഷത്തെ ഫലം കൊണ്ട് അറിയാം. वृक्ष को फल से पहचाना जाता है. हम कैसे हैं हम जरा अपने आप को जांचे. मैं परफेक्ट हूँ, मैं सिद्ध हूँ इसलिए नहीं बोल रहा. मैं भी अन्य भाषा बोलता हूँ लेकिन एक नयापन मैं चाहता हूँ. लेकिन जितना ज्यादा बोलोगे उतना ज्यादा आपको रूपांतरित होना पड़ेगा, ये ध्यान रखना. आप ढूंढिए क्या बोल रहे हैं आप. प्रभु करना क्या है मुझे अब. मुझे कहां बदलना है. और हमारे अन्य भाषा में कई बार जो गड़बड़ी होती है. और हम कई बार शैतान को देखकर अन्य भाषा बोलते हैं. दैवम अद पणियुम्बो दाऊद के गिरे हुए डेरे को जब परमेश्वर बना रहा है. ഞാൻ വിശ്വസിക്കുന്നു അവിടെ സാത്താൻ വരാൻ പറ്റത്തില്ല. मैं विश्वास करता हूं फिर वहां शैतान प्रवेश नहीं कर पाएगा. कर्ता नोक नी എന്നെ നോക്ക്. प्रभु कह रहा तू मुझे देख. നീ എന്നെ നോക്കിയിട്ട് എന്നെ ആരാധിക്ക. तू मुझे देखकर मेरी आराधना कर. നിന്റെ അന്യഭാഷ ഇന്ന് മാറട്ടെ. तेरी अन्य भाषा बदलने पाए. ഇതുവരെ ഒരു ടൈപ്പിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ന് അതൊരു പുതിയത് വരട്ടെ. जो तू पहले बोल रहा था उससे एक नयापन तेरे अंदर आने पाए. അതാണ് ആറ്റിറ്റ്യൂഡ് ഒരു പ്രശ്നമാണ് വർഷിപ്പ് ഐ മീൻ മിനിസ്ട്രിയിൽ. और कई बार जो हमारा जो व्यवहार है वो अपने आप में एक रुकावट हो जाती है उन बातों में. हम कहते हैं सब शैतान की ओर से, सब गड़बड़ी, ऐसा बोलते रहते हैं. और शैतान से बढ़ के जो डर है, डरना है, वो हमारा शरीर है. ശരീരമെങ്ങാനും ജീവനും വിശുദ്ധിയുള്ള യാഗമായിട്ട് ദൈവത്തിന് അർപ്പിച്ചു പോയെങ്കിൽ അവൻ പിന്നെ കിടുകിടാ വിറക്കേണ്ടി വരും. ക്യോക്കി യദി യേ ശരീർ ജീവിത് ഓർ പവിത്ര ബലി കേ സമാൻ പ്രഭു കേ സാമനെ അർപ്പിത് കർ ദിയാ തോ ശൈത്താൻ കോ കാം ശൈത്താൻ കാം ഉഠേഗാ. സോ ഇൻ മിനിസ്ട്രി ഡോണ്ട് ഫോക്കസ് ഓൺ ദി ഡെവിൽ. ഓർ ഇസ്ലിയെ സേവകായി മേ ശൈത്താൻ പർ കേന്ദ്രിത് ഹോകർ സേവ നഹീ കർന ഹൈ. ഫോക്കസ് ഓൺ യേശുവ. യേശു പർ ആപ്കാ ധ്യാൻ കേന്ദ്രിത് ഹോനേ പാ. സകല സൃഷ്ടിയേയും സൃഷ്ടിച്ചവനെ നമ്മുടെ ഉള്ളിൽ പിതാവ് സ്ഥാപിച്ചിരിക്കുകയാണെങ്കിൽ. ഓർ സാരേ സൃഷ്ടി കാ രചയിതാ കോ പ്രഭുതാ നേ ഹമാരേ ദിൽ മേ സ്ഥാൻ ദിയാ ഹൈ തോ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു എന്ന് സൃഷ്ടി മനസ്സിലാക്കുമ്പോൾ. ഓർ ഇതി സൃഷ്ടി സമജ് ജാതീ ഹൈ കി മഹിമാ കി ആശ മസീ മേരേ ഓർ ആപ്കേ അന്ദർ നിവാസ് കർതാ ഹൈ തോ. നമ്മൾ പിന്നെ സ്വസ്ഥതയിലാ ജീവിക്കുന്നു. നമുക്ക് യുദ്ധമുണ്ട്. ഹം ആരാം മേ ജീവൻ വ്യതീത കര. യുദ്ധ അപ്നീ ജഗഹ് ലേക്കിൻ ഹം ആരാം മേ ജീ രഹേ ഹൈ. നമുക്ക് യുദ്ധമൊക്കെ ഉണ്ട്. നമുക്ക് ബിക്കോസ് ഐ മീൻ നമ്മൾ വന്ന് നെത്തി നിൽക്കുന്ന സ്ഥലം ഒരു യുദ്ധത്തിന്റെ യുദ്ധ ഭൂമി തന്നെയാണ്. ഓർ ജഹാം ഖടേ വാ പേ യുദ്ധ ഭൂമി ഹൈ ഉസ്പേ കോയി ഫർക്ക് നഹീ. ഇറ്റ് ഈസ് എൻ എനിമി ഓക്യുപൈഡ് ടെറിട്ടറി എന്ന സി എസ് ലൂയിസ് പറയും. ഓർ സി എസ് ലൂയിസ് ഇസ് പ്രകാർ സേ കഹതാ ഹൈ കി ഏക ഐസാ സ്ഥാൻ ഭൂഖണ്ഡ് ജിസേ ശത്രു നേ അപ്നേ കബ്ജേ മേ കർ രഖാ അപ്നേ അധീനതാ മേ കർ രഖാ ഹൈ. അതെ, നമ്മുടെ സ്വർഗരാജ്യം ബലാൽക്കാരികൾ ബലാൽക്കാരം ചെയ്യുന്നു. और जिस प्रकार से हम देखते हैं कि परमेश्वर का जो राज्य है उसे जबरदस्ती बलपूर्वक अपने अधीनता में किया जाता है, ऐसा अनुवाद में आया है.
मैं बोलता जाऊंगा समय आते बैठता जाएगा बच्चा कार्य मात्र पढ़ने तो एक बात बोल के मैं बंद करूं या या दाऊद गोलियात रोड युद्ध जय हम पे फॉल दाऊद जब गोलियात से युद्ध करने गया गोलियात तो के फॉल और चरकम पर गोलियात ने देखा कि छोटा बालक आ रहा है गोलियात ने मुंबिल और शील्ड बेयरर उंडार गोलियात के सामने उसकी ढाल को लेकर चलने वाला एक व्यक्ति था पक्षे गोलियात ने शील्ड यीशु आयत लेकिन दाऊद का जो ढाल था वो यीशु था अब की और गोलियात ने देखा कि ये लड़का अकेला आ रहा है युद्ध स्वर्ग और युद्ध करने के लिए स्वर्ग से यहोवा परमेश्वर उतर आया था प्रवचित वीरती कल और नबुवत करके उसने उसको गिरा डाला तले की ओटे उंडाकी और उसके सिर पर उसने निशाना मारा पेड़ അവന്റെ വാളെടുത്ത് വേഗം തന്നെ പുള്ളി തന്നെ അങ്ങ് വെട്ടി അല്ലെങ്കിൽ വേറെ വലിയൊരു ഗോലിയാത്ത് കി തൽവാർ ലേക്ക് ദാവൂദ് നെ തൽവാർ ചലാ ദിയാ നഹീ തോ കോയി ഓർ ആകെ തൽവാർ സേ ചലാ ലേതാ ഗോഡ് ഈസ് വിത്ത് അസ് പരമേശ്വർ ഹമാരെ സംഗ് ഹേ വി നീഡ് ടു നോ വാട്ട് ദ ലാംഗ്വേജ് ഓഫ് ഗോഡ് ഹമേ പ്രഭു കി ഭാഷാ കോ പഹചാനാ ഹേ അല്ലേ അല്ലേ നമ്മൾ കുറുപ്പറക്കു നഹീ തോ ഹം ഹമാരി ബാതോ കോ ഹം ലേക്ക് ബോൽതേ രഹേ കുറേ പോയിന്റ് പറയും കുച്ച് ബിന്ദു ജറൂർ ബോൽ ദേംഗേ യേശു നെ വെളിപ്പെടുത്താതെ പോവും यीशु को बिना प्रकट किए हम चले जाएंगे ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിൽ കേട്ടില്ലെങ്കിൽ ദൈവമായ പിതാവ് പറയും നിന്നെ ഒരു സ്ഥലത്ത് വിട്ടിട്ട് എൻ്റെ പുത്രനെ ഉയർത്താതെ നീ നിന്നെ തന്നെ ഉയർത്തി यदि हम किसी स्थान में जाए और हमारी बात के द्वारा यीशु मसीह के नाम को महिमा नहीं मिले तो पिता परमेश्वर के गया तुझे मैंने भेजा लेकिन तूने उस उद्देश्य को पूरा नहीं किया प्रभु आपकी मदद करने पाए പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാറുണ്ടെങ്കിൽ അനുഗ്രഹമായിരുന്നു. ഹെവൻലി ഫാദർ ഇൻ ദി നെയിം ഓഫ് ജീസസ്. ഫിനി ബ്രദർ, ഞാൻ ഇങ്ങനെ ഈ കൊറോണ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ പല മീറ്റിങ്ങുകൾ നടത്തുന്ന ദൈവദാസന്മാരോട് പറയുമായിരുന്നു, ഒരു പ്രെയർ മീറ്റിംഗ് നടത്തും റെഗുലർ, നിർത്താതെ. എന്ന് വെച്ചാൽ 24 നടത്താൻ കൽപ്പുണ്ടെങ്കിൽ 24 ചെയ്യും, അല്ലെങ്കിൽ 12 hours ചെയ്യും, അല്ലെങ്കിൽ ഏറ്റവും മിനിമം 3 hours ചെയ്യും, അല്ലെങ്കിൽ 4 മണിക്കൂർ ഒറ്റയടി. പക്ഷെ ദയവായി പ്രസംഗിക്കരുത്, ദയവായി പാട്ട് പാടരുത്. ഓൺലി പ്രയർ, സ്ക്രിപ്ചർ ബേസ്ഡ് പ്രയർ ചെയ്യ്. ഐ മീൻ സ്ക്രിപ്ചർ എന്ത് പറയുന്നു അത് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിക്കുന്ന ഒരു, ഞാൻ ഒരുപാട് ഒരുപാട് ദിവാസന്മാരോട് പറഞ്ഞു, ആരും ഇതുവരെ ചെയ്തില്ല. എല്ലാവരും മീറ്റിംഗ്സ് നടത്തുന്നുണ്ട്, എല്ലാവരും ശക്തമായിട്ടും പാടുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു, പക്ഷെ ഒരു ഇമ്പാക്റ്റ് ഇല്ല. ഐ മീൻ റിസൾട്ട് വരുന്നില്ല. വൈറസ് നമ്മളെ പേടിപ്പിക്കുന്നതല്ലാതെ വൈറസിനെ നാം പേടിപ്പിച്ചിട്ടില്ല. അപ്പോൾ വൈറസുകളൊക്കെ ഒന്ന് പേടിക്കാൻ, ഐ മീൻ ഇനോ വീണ കൂടാരം, ദാവീദിൻ്റെ വീണ കൂടാരം നമ്മിൽ പണിയപ്പെടാൻ ദൈവം നമ്മെ സഹായിക്കുന്നൊരു പ്രാർത്ഥന, ഇതുപോലുള്ള പ്രാർത്ഥന, ഇതുപോലെ ഇങ്ങനെ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും വചനം കേൾക്കാനും അന്യഭാഷ പറയാനും മാറാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും ഒക്കെ താല്പര്യമുണ്ടാകും ഒരു ഗ്രൂപ്പ്. ഞാൻ ഈ ഇത്രയും നാള് പല ദിവാസന്മാരുടെ റിക്വസ്റ്റ് ചെയ്തിട്ടും അങ്ങനെ ചെയ്തില്ല. ഐ മീൻ ഫിന്നി ബ്രദറിന് അത് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ഒരു മാസത്തേക്കെങ്കിലും, ഈ 2021 തീരുന്നതിന് മുന്നമേ എല്ലാ ദിവസവും ഒരു പ്രയർ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ, ഇതുപോലെ സൂം മീറ്റിംഗ് ആയിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫേസ്ബുക്കോ എന്താന്ന് വെച്ചാൽ. പക്ഷെ വെരി സ്ട്രോങ് സ്ക്രിപ്ചർ ബേസ്ഡ് പ്രയർ, ഇറ്റ് വിൽ ബ്രിങ് റിസൾട്ട്സ്. ഇറ്റ് വിൽ ബ്രിങ് അതിന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ. ഐ മീൻ ഐ എം ജസ്റ്റ് ഈ റിവൈവലിനോടുള്ള ഒരു വട്ട് കാരണം ഒന്ന് പറഞ്ഞാൽ. താങ്ക് യു, താങ്ക് യു. Heavenly Father, Swargya Pita Parmeshwar, we are mad about you. Prabhu ji, hum aapke diwane hain. Because you first were mad about us. Kyunki aap hamare us diwanagi mein aa gaye the. You loved us first. Aapne pehle humse prem kiya. We're just trying to understand your love.
प्रभु जब आपके प्रेम की गहराई को समझने का प्रयास कर रहे हैं, परमेश्वर प्रेम है हम जानते हैं, यीशु के समान होने के लिए आपने हमें बुलाया है, लेकिन आज तक हम आपके समान नहीं हो पाए, प्रभु जब अंगीकार करते कि हम में कमियां है, हमारी सफलता में हम बहुत कम स्तर पर पहुंच पाए पिता, प्रभु जी कुछ भी अच्छा है तो वह केवल आपका अनुग्रह के कारण है, प्रभु जी आपको छोड़कर एक बात भी हम बोल नहीं सकते, मनुष्य विश्वास अत्र आगे, प्रभु जी चाहे एक व्यक्ति कितना भी स्थिर रहे एक श्वास ही है वह, ഒരു ശ്വാസം വലിക്കാൻ പോലും കർത്താവെ നിന്റെ സഹായം വേണം. പ്രഭുജി ശ്വാസ ലേനെ കേ ലിയേ ഭീ ഹമേ ആപ്കീ സഹായതാ കീ സറൂറത്ത് ഹേ. പല റിവൈവലുകളും മരിച്ചു പോയി. കൈ ജാഗ്രത്യാ ബന്ദ് ഹോ ഗയി. അത് വീണ്ടും നീ ജീവിപ്പിക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. പ്രഭുജി ആപ് ഉനേ വാപസ് നഹീ ജിലാഓഗേ. ലോകത്തിൽ എന്ത് സംഭവിച്ചാലും ചായ സംസാർ മേ കുച്ച് ഭീ ക്യോ നാ ഹോ ജായേ. ഒരു റിവൈവൽ വരുന്നുണ്ടെന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഹം ഏക് ആനേ വാലീ ജാഗ്രതി കീ ബാട്ട് ജോഹ് റഹേ ഹേ. പ്രഭുജി ഉസ് ജാഗ്രതി കേ ബാദൽ കോ ഹതേലി കേ സമാൻ ഹം ഇന്ദ്രോ മേ ദേഖ് രഹേ ഹേ. ആർക്കും കർത്താവേ ഹല്ലേലൂയ അതേ എല്ലാവരും പേടിക്കുന്ന രാത്രികൾ വന്നിരിക്കുന്നു. ഐസേ രാത് ജിസ്മേ ഹർ വ്യക്തി ഭയഭീത് ഹേ പ്രഭു ആ പഹുഞ്ചാ ഹേ. ദൈവത്തിന്റെ സഭയ്ക്കും ശുശ്രൂഷയ്ക്കും യഥാർത്ഥ ക്രിസ്തുവിന്റെ ശരീരത്തിനും ലോകം എതിരാണ്. പ്രഭുജി ആപ്കി കലീസിയാ കേ उस देह के जिसके सिर आप हो ये संसार खिलाफ है. എന്നെ കേട്ടവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായെങ്കിൽ ആ കൺഫ്യൂഷൻ മാറിപ്പോകാൻ ദൈവം അവരെ സഹായിക്കണം. പ്രഭുജി ആജ് യദി കോയി ഭീ കിസി പ്രകാർ കി ഉൽജൻ മേ ഹേ ആപ് ഉസ് ഉൽജൻ കോ ഹട്ടായി ഉസ് ദുവിധ കോ ആപ് ഹട്ടായിയേ. ഞാൻ പറഞ്ഞ എന്തെങ്കിലും നിമിത്തം ആരും മിസ്ലീഡ് ആയി പോകാൻ ഇടയാകരുതെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭുജി മേരി ബാത് സേ കോയി ഭീ ഗലത് ദിശാ മേ ന ജാനേ പായേ ഐസാ മേ ആപ്സേ മാംഗ്താ ഹൂം. ഞങ്ങളുടെ എല്ലാം ആന്തരികമായ അതെ ദർശനങ്ങൾ സ്വർഗീയമായ ദർശനങ്ങളോട് അനുരൂപമായി തീരട്ടെ. പ്രഭുജി ഹമാരെ അന്ദർ ജോ ദർശൻ ഹേ വോ സ്വർഗീയ ദർശൻ കേ അനുരൂപ് ഹോ ജാനേ പായ. ഈ വർഷത്തിന്റെ അവസാനം വരുമ്പോഴേക്കും യെസ് 10 ലക്ഷത്തിലധികം കൊറോണ പിടിച്ച് മരിക്കുവാനിടയായി. ഓർ പ്രഭുജി ലാഖോ കി സംഖ്യാ മേ ലോ കൊറോണ സേ മാരേ ഗയേ. ഈ പാൻഡമിക് ഒതുങ്ങിയാലും അടുത്ത 9 പാൻഡമിക്കുകൾ ഒരു പക്ഷേ വന്നേക്കാം. ഹോ സക്താ ഇസ്സേ ബഡേ ബഡേ മഹാമാരി ആനേ വാലേ വർഷോ മേ ആ ജായേ. പക്ഷേ ദൈവം ഇതിന്റെ ഇടയിൽ തന്റെ സഭയെ പണിയും. ലേക്കിൻ പരമേശ്വർ ആപ് അപ്നി കലീസിയാ കോ ഇസ്കേ ബീച്ച് മേ പുനർനിർമ്മാൻ കരോഗി. ദൈവപുത്രന്മാർ പരമേശ്വർ കേ പുത്ര ലോക് ജോ അതേ ദൈവവചനം പ്രമാണിച്ച് ഈ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്ന ദൈവപുത്രന്മാർ എഴുന്നേൽക്കുമ്പോൾ പരമേശ്വർ കേ വചൻ കാ അനുസരൺ കർനേ വാലേ ഇസ് സംസാര മേ താരോ കേ സമാൻ ചമക്നേ വാലേ പരമേശ്വർ കേ പുത്ര ലോക് ജബ് ഉട്ട് ഖഡേ ഹോംഗെ. ദൈവം എഴുന്നേൽക്കുമ്പോൾ जब परमेश्वर उठ खड़ा होगा शत्रुक चिदर शत्रु तितर बितर हो जाएगा. ओ समाधान दैवमो शांति का परमेश्वर सतन सतन शैतान वेगत शीघ्र ही ഞങ്ങളുടെ കാൽ കീഴെ ചതച്ചരക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കും. हमारे पांव तले कुचल देगा हम विश्वास करते हैं. അതുകൊണ്ട് ഞങ്ങൾക്ക് റീജനറേഷൻ ഓഫ് ദ ഹോളി സ്പിരിറ്റ് നൽകണമേ. പ്രഭുജി പവിത്ര ആത്മാക്കെ ദ്വാരാ ഏക് നവീകരണം ആപ് ഹമാരെ അന്ദർ കീജിയേ. പരിശുദ്ധ ആത്മാവിന്റെ നവീകരണം ഞങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ. പവിത്ര ആത്മാക്കെ ദ്വാരാ ഏക് നയാപൻ ഹം സബ്കേ അന്ദർ ആനേ പായ. ഞങ്ങളെല്ലാം പുതുഭാഷകളിൽ സംസാരിക്കട്ടെ. നൈ ഭാഷാ മേ ഹം ബോൽനേ പായ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് ആത്മീക വർദ്ധനമായി തീരട്ടെ. പ്രഭുജി ജബ് ഹം ബോൽതേ ഉസ്മേ ഏക് ആത്മിക അഭിവൃദ്ധൻ ഹോനേ പായ. അത് സത്യത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത ഞങ്ങൾ പ്രാപിക്കട്ടെ. प्रभु जी सत्य के बारे में उस पहचान की श्रेष्ठता हमारे अंदर आने पाए, वो उत्तमता हमारे अंदर आने पाए. ഞാൻ സംസാരിച്ചപ്പോൾ ദൈവത്തിന്റെ ശബ്ദമായി ആരെങ്കിലും എന്തെങ്കിലും കേട്ടെങ്കിൽ കർത്താവേ അത് അവർക്ക് ഉപകാരമായി തീരട്ടെ. प्रभु जी जब संदेश का प्रचार कर रहा था यदि किसी को आपकी आवाज सुनाई दी प्रभु उनके जीवन में वो लाभदायक होने पाए. മാനുഷികമായി ഞാൻ പറഞ്ഞതെല്ലാം അവരുടെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. प्रभु जी मानसिक बुद्धि से जो कुछ बोला वो बातों को भूल जाने पाए. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം അവർ കേട്ടെങ്കിൽ ലേക്കി ജോ പവിത്രാത്മാക്ക് ആവാജ് ഉന്നോനെ സുനി അതിൽ അത് ക്രിസ്തുവിന്റെ ജീവനായ അവരിൽ ഉരുവാകട്ടെ. വോ മസീഹ കാ ജീവൻ കേ രൂപ മേ ഉൻമേ പേ ഉത്പന്ന ഹോനേ പാ. ക്രിസ്തു ഞങ്ങളിൽ ഉരുവാകട്ടെ.
मसी हम्मे रूप पाने पाए ഞങ്ങൾ ക്രിസ്തുവിന്റെ പത്രമായി ലോകത്തിൽ വെളിപ്പെടട്ടെ हम मसी के पत्र पत्रिकाएं बन जाने पाए वी आर द लेटर हम वो पत्रियां यस वी आर द लेटर ऑफ क्राइस्ट टू द नेशंस हम राज्यों के लिए मसी की पत्रियां हैं बाइबल वाइज इन अगर ഞങ്ങളെ കാണുമ്പോൾ कोई बाइबल ना पढ़े तो भी जब हमें देखेगा ഞങ്ങളെ കാണുമ്പോൾ जब लोग हमें देखेंगे ഞങ്ങളെ കാണുമ്പോൾ അവർ യേശുവിന്റെ ഹൃദയം വായിക്കട്ടെ हमें देखने वाले लोग यीशु के मन को पहचानने पाए प्रभु जी आपके मन को लेकर इस संसार में जीवन बिताने के लिए आप हमारी मदद कीजिए महिमा आपको देते हैं यीशु के नाम यीशु के नाम में मांगते हैं आमीन।